ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്മാൻ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം. ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीशाकान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे ഹരേ ഹരേ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും മാതാജിക്ക് പ്രണവം. പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. പ്രണാമം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. हरे कृष्णा माता जी। ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ ഇന്ന് കൃഷ്ണ അധ്യായം മാതാജി. 4. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ हरे कृष्णा माता जी। ഹരേ കൃഷ്ണ. പ്രണാമം. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം അതീന്ദ്രിയ ജ്ഞാനം. അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനം, അതായത് ആത്മീയ ജ്ഞാനം. അതിനു മുന്നേ നമ്മൾ ഇന്നലെ 3-ാം അധ്യായം, അതായത് കർമ്മയോഗത്തിൽ എന്ത് മനസ്സിലാക്കി, അതായത് അർജുനന്റെ ചോദ്യമായിരുന്നു കർമ്മയോഗത്തിൽ എന്ത് അർജുനൻ ചോദിച്ചു. ഫലോദ്ദിഷ്ട കർമ്മം ചെയ്യുന്നതിനേക്കാൾ നല്ലതാണെങ്കിൽ, ബുദ്ധിയോഗം നല്ലതാണെങ്കിൽ, ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ ഭക്തിയോഗം, അപ്പൊ അത് നല്ലതാണെങ്കിൽ പിന്നെ എനിക്ക് എന്തിനാണ് ഈ ഭഗവാൻ ഈ യുദ്ധത്തിന് എന്നെ പ്രേരിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അർജുനൻ അത് തെറ്റായി വിചാരിച്ചിരിക്കുകയാണ്. ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ ഒരിക്കലും നമ്മുടെ കർമ്മത്തിൽ നിന്ന് വിമുഖരാകാൻ പറയുന്നില്ല. അർജുനൻ വിചാരിച്ചു നമുക്ക് ആത്മീയ പുരോഗതിക്ക് പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം എന്ന്. പക്ഷെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭഗവാൻ ഉദ്ദേശിക്കുന്നതല്ല, നമ്മൾ നമ്മുടെ സ്വന്തം കർത്തവ്യം നിർവഹിച്ചുകൊണ്ട് തന്നെ നമ്മൾ യഥാർത്ഥമായി അതാണ് നിർവഹിക്കുമ്പോഴാണ്, അതായത് അപ്പോഴാണ് നമുക്ക് യഥാർത്ഥമായ ആത്മീയ ജീവിതം നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്. അതാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ഭഗവാൻ കർത്തവ്യങ്ങളെ നിർത്താൻ ഒരിക്കലും പറയുന്നില്ല. അത് നമ്മൾ കർമ്മങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ. അപ്പൊ ഈ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? ഭഗവാൻ പറയുന്നു, യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. അതായത് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ യജ്ഞം എന്ന രീതിയിൽ ചെയ്യണം. യജ്ഞദേവത ആരാണ്? ഭഗവാനാണ്, വിഷ്ണു. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ യജ്ഞം എന്ന രീതിയിൽ ചെയ്യുമ്പോൾ എന്താണ്? നമ്മളെ അത് കർമ്മബന്ധനത്തിൽ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ 4 ആശ്രമങ്ങളുടെ കാര്യം പറഞ്ഞു. ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ. 4 ആശ്രമങ്ങളുടെ കാര്യം പറഞ്ഞു ഭഗവാൻ. പിന്നെ 4 യുഗങ്ങൾ നമ്മൾ നോക്കി. ഏതാണ്? സത്യയുഗ, ത്രേതായുഗ, ദ്വാപരയുഗ, കലിയുഗ. ഓരോ യുഗത്തിന് അതിൻ്റെതായ ധർമ്മമുണ്ട്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല. ഓരോ യുഗത്തില് അതിൻ്റെതായ യുഗത്തിനും അതിൻ്റെതായ ധർമ്മമുണ്ട്. അപ്പൊ യുഗധർമ്മം എന്ന് നമ്മൾ പറയും. അപ്പോ ആദ്യത്തെ യുഗം എന്താണ്? സത്യയുഗത്തിൽ എന്താണ്? ധ്യാനമായിരുന്നു. പിന്നെ ത്രേതായുഗമായി മാറുമ്പോൾ ത്രേതായുഗത്തിലെ ധർമ്മം എന്തായി മാറി? അവിടെ നമ്മൾ എന്താ പറയാ, നമ്മൾ യജ്ഞമായി മാറി. പിന്നെ ദ്വാപരയുഗം വന്നപ്പോ അത് വിഗ്രഹ ആരാധനയായി മാറി. പിന്നെ കലിയുഗത്തിൽ എന്താണ് ധർമ്മം? യുഗധർമ്മം ഹരിനാമ സങ്കീർത്തനയായി മാറി. അപ്പൊ ഇങ്ങനെയാണ്.
യുഗത്തിലെ ധർമ്മം. അപ്പൊ ഇങ്ങനെ ഭഗവാൻ ഓരോ യുഗത്തിലെ ഓരോ ധർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കലിയുഗത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഹരിനാമ സങ്കീർത്തനം. പിന്നെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഭഗവാന് സമർപ്പിച്ചു? ഭഗവാൻ പറയുന്നു 3:30 എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്? ഭഗവാൻ പറയുന്നു ഭഗവാനിലെ കർമ്മങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണ ജ്ഞാനത്തോടെ, ലാഭ ഇച്ഛ കൂടാതെ, ഉടമസ്ഥ അവകാശ ബോധമില്ലാതെ, അലസത കൂടാതെ നമ്മൾ കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ നമ്മളെ പറഞ്ഞു മനസ്സിലാക്കി തന്നു. പിന്നെ ഇഹലോകത്തിലെ ശത്രു ആരാണെന്ന് ഭഗവാൻ പറഞ്ഞു? കാമമാണ്. കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ ഏതൊക്കെയാണ്? മനസ്സ്, ഇന്ദ്രിയങ്ങളും ബുദ്ധി. ഈ മൂന്നിലാണ് കാമം ഇരിക്കുന്നത്. ഈ കാമം എന്താ ചെയ്യുന്നത്? കാമം എന്താ ചെയ്യുക? നമ്മുടെ ആ ഒരു പരിശുദ്ധ ജ്ഞാനത്തെ, ആ പരിശുദ്ധമായ ജ്ഞാനത്തെ അത് ആവരണം ചെയ്യുകയാണ്. ആവരണം ചെയ്തത് എന്താണ്? എങ്ങനെയാണ് ആവരണം ചെയ്യുന്നത്? പുക തീയിനെ എന്ന പോലെ. അതായത് മനുഷ്യരിൽ എങ്ങനെയാണത്? പുക തീയിനെ എന്ന പോലെ നമ്മുടെ ആ ബോധത്തെ, അത് പരിശുദ്ധമായ ബോധത്തെ അത് ആവരണം ചെയ്യുന്നു. പിന്നെ വൃക്ഷങ്ങളിൽ എങ്ങനെയാണ് അത്? ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ. പിന്നെ പൊടി കണ്ണാടിയെ എന്ന പോലെ. അതെങ്ങനെയാണത്? പക്ഷി മൃഗാദികൾക്ക് പൊടി കണ്ണാടിയെ എന്ന പോലെ അത് കാമം നമ്മളെ ആവരണം ചെയ്യുകയാണ്. ഈ കാമം എങ്ങനെയാണ് സംഭവിക്കുന്നത്? അതായത് നമ്മൾ ചില സമയത്ത് വേണ്ട എന്ന് വിചാരിച്ചാലും നമ്മളെ കൊണ്ട് തെറ്റുകൾ സംഭവിച്ചു പോകും. എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? അതായത് കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ എന്ന് ഭഗവാൻ പറയുന്നു. അതായത് കാമത്തിൽ നിന്ന് ക്രോധമായി മാറുന്നതാണ് നമുക്ക് ഈ വേണ്ട എന്ന് വിചാരിക്കുമ്പോഴും ചില തെറ്റുകളൊക്കെ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോകുന്നത്. നമ്മൾ ചില പാപകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ അടക്കാനാവാത്ത ആഗ്രഹം മൂലം. ആ ആഗ്രഹം, ഒരേ കാര്യം നമ്മളിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് അത് നടക്കാതെ വരുമ്പോൾ അത് എന്തായി മാറും? അത് ക്രോധമായി മാറും, അതായത് ദേഷ്യമായി മാറും. പിന്നീട് നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളും കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്ത് പാപഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ ഭഗവാൻ പറയുന്നു ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കണം എന്ന് ഭഗവാൻ പറയുന്നു. അർജുനനോട് പറയുന്നു കാമത്തെ നശിപ്പിക്കുക, ഇന്ദ്രിയത്തെ നിഗ്രഹിക്കുക. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ നിഗ്രഹിക്കാൻ എത്ര എളുപ്പമാണോ? അല്ല. നമ്മൾ ബലപൂർവമായി, നിർബന്ധിതമായി, ബാഹ്യമായിട്ട് ഇന്ദ്രിയങ്ങളെ നിർബന്ധിക്കുമ്പോൾ എന്താണ്? അത് നമ്മൾ കൺട്രോൾ ചെയ്യുമ്പോൾ എന്താവും? അത് പ്രലോഭനങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താണ്? അതിൽ വീണുപോകും. അപ്പോ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിഗ്രഹിക്കാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. എന്താണ്? ഭഗവാന്റെ പ്രസാദം കഴിക്കണം. ഭഗവാൻ പറയുന്നില്ലേ 3:13 ശ്ലോകത്തിൽ പറയുന്നു യജ്ഞശിഷ്ട ശിനസ്സന്തോ മുച്ചന്തേ സർവകിൽ വിഷയി ഭുഞ്ചതേ തേ ത്വകം പാപം പചന്ത്യാത്മ കാരണാത്. ഭഗവാൻ പറയുന്നു സ്വയം സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ സ്വന്തം സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ നമ്മൾ പാപത്തെയാണ് ഭുജിക്കുന്നത്. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും എന്താ ചെയ്യുന്നത്? അവരെന്ത് പാകം ചെയ്താലും എന്ത് കഴിക്കുന്നതിന് മുമ്പ് അവര് ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് അവര് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ എന്താണ്? അവർക്ക് പാപം ഏൽക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോ നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളെ നിഗ്രഹം. നമ്മൾ എന്താണ്? ഭഗവാന്റെ പ്രസാദം കഴിക്കണം. പിന്നെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാന്റെ ഹരിനാമം ജപിക്കണം. ഈ രണ്ടും ചെയ്യുമ്പോഴാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും നമ്മുടെ ആത്മാവും എല്ലാം പരിശുദ്ധീകരിക്കപ്പെടുന്നത്. അപ്പൊ നമ്മളത് ഓർമ്മ വെക്കണം. അപ്പൊ ഇതൊക്കെയാണ് കർമ്മയോഗത്തിൽ നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്. പിന്നെ ജ്ഞാനയോഗം, അതീന്ദ്രിയ ജ്ഞാനം. അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണത്? അതീന്ദ്രിയം എന്ന് പറയുമ്പോൾ ആത്മീയ ജ്ഞാനം. അതായത് നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ. ഈ ഇന്ദ്രിയങ്ങൾക്ക്, നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ ബുദ്ധിക്കോ ഭഗവാന്റെ ഈ നാമം, രൂപം, ഗുണം, ലീല എന്ന് പറയും. അപ്പൊ ഭഗവാന്റെ നാമമായാലും ഭഗവാന്റെ രൂപമായാലും ഭഗവാന്റെ ഗുണങ്ങളാവട്ടെ ഭഗവാന്റെ ലീലകളാവട്ടെ നമുക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ഗ്രഹിക്കാവുന്നതിലും അപ്പുറത്താണ് ഭഗവാന്റെ കാര്യങ്ങൾ. ആത്മീയ ജ്ഞാനം അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ ഈ ജ്ഞാനം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അതായത് ഗുരുവിന്റെ കണ്ണിലൂടെ, ഗുരുവിന്റെ വാക്കുകളിലൂടെ അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നമ്മൾ ഇത് മനസ്സിലാക്കാനും ഗ്രഹിക്കാനും കഴിയും. അല്ലാതെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളോ നമ്മുടെ ബുദ്ധി സാമർഥ്യം വെച്ചിട്ട് നമുക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ അത് അതീന്ദ്രിയ ജ്ഞാനമാണ്. അപ്പൊ ദിവ്യനേത്രം, നമുക്കറിയാം സഞ്ജയന് വ്യാസദേവൻ ദിവ്യ നേത്രങ്ങൾ കൊടുത്തു. അപ്പൊ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് വ്യാസദേവൻ എന്താണ്? ആ യുദ്ധക്കളത്തിൽ എന്തൊക്കെയാണോ സംഭവിക്കുന്നത് അതെല്ലാം വീക്ഷിക്കാനുള്ള ഒരു കഴിവ് വ്യാസദേവൻ ആ സഞ്ജയന് കൊടുത്തു, ദിവ്യനേത്രം. അപ്പൊ അങ്ങനെയാണ് നമുക്ക് സാധാരണമായ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണിത് നമുക്ക് ഒരു ദിവ്യ നേത്രം, അതായത് നമുക്ക് എങ്ങനെയാണ് ഭഗവാന്റെ കാര്യങ്ങൾ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് ഇന്ന് തുടങ്ങാം. എന്താണ് ഫസ്റ്റ് ശ്ലോകം? ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാൻ അഹമവ്യയം വിവസ്വാൻ മനഃപ്രാഹ മനുർ ഇക്ഷ്വാകവേ ബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും പിന്നെന്താണ് ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഇവിടെ എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? അതായത് ഗുരു പരമ്പര. നമ്മൾ എപ്പോഴും പറയില്ലേ, ഗുരു പരമ്പരയിലൂടെ നമുക്ക് ജ്ഞാനം കൈമാറി വരണം. അതുകൊണ്ടാണ് നമ്മളിപ്പോ പഠിക്കുന്നത് എന്താണ്?
ഭഗവത്ഗീത യഥാരൂപം. ഇപ്പൊ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? ആദ്യം ഭഗവാൻ പറയുന്നു, ഞാൻ ഈ സനാതനമായ അതിപുരാതനമായ ഈ ജ്ഞാനം, ഏത് ഭഗവാന്റെ ഭഗവത്ഗീത ഇപ്പൊ സംഭവിച്ചതൊന്നുമല്ല. നമ്മൾ വിചാരിക്കും 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ യുദ്ധക്കളത്തിൽ അർജുനന് ഉപദേശിച്ചു. പക്ഷെ അതിനും മുമ്പ് എത്രയോ ലക്ഷവർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ആർക്ക് കൊടുത്തിട്ടുണ്ട്? ഭഗവാൻ സൂര്യദേവന് കൊടുത്തിട്ടുണ്ട്. സൂര്യദേവന്റെ പേരെന്താണ്? വിവസ്വൻ. അപ്പോ ഈ എന്തുകൊണ്ട് ഈ പേരുണ്ട് ഭഗവാൻ സൂര്യന്റെ? എന്താണ് പേരെന്ന് വെച്ചാല് ഓരോ മന്വന്തരമുണ്ട്. അപ്പൊ നമുക്കത് ഇനി കൂടുതൽ ലെവലുകളിൽ മനസ്സിലാക്കാം. ഓരോ മന്വന്തരത്തില് ഓരോ സൂര്യദേവന്റെ പോസ്റ്റ് ആണത്, അത് മാറും. അപ്പൊ നമ്മളിപ്പോ പറയില്ലേ ചീഫ് മിനിസ്റ്റർ, പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ പറയില്ലേ, അതെങ്ങനെയാണ് എല്ലാ 5 വർഷങ്ങൾക്ക് നമുക്ക് അതിങ്ങനെ മാറ്റം വരുന്നത്? അതേപോലെ തന്നെ സൂര്യദേവനായാലും ചന്ദ്രനായാലും വരുണൻ, വായു, അഗ്നി, ഇതൊക്കെ ഒരു പോസ്റ്റ് ആണ്, സ്ഥാനമാണ്. ഇതൊക്കെ സ്ഥാനങ്ങൾ മാറും. വേറെ ആള് വന്ന് അവിടെ ആ സ്ഥാനത്ത് ഇരിക്കും, ബ്രഹ്മാവ് പോലും. അപ്പോ ഈ സൂര്യദേവന്റെ പേരെന്താണ്? ഭഗവാൻ പറയുന്നു വിവസ്വൻ. അപ്പൊ ഭഗവാൻ പറയുന്നു എത്രയോ ലക്ഷവർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ജ്ഞാനം, അതിപുരാതനമായ ഈ ഭഗവാന്റെ ഈ വാണി ഭഗവാൻ അന്ന് ആർക്ക് ഉപദേശിച്ചു? സൂര്യദേവനായ വിവസ്വൻ ഉപദേശിച്ചു. എന്നിട്ട് വിവസ്വൻ എന്ത് ചെയ്തു? വിവസ്വൻ, സൂര്യദേവനായ വിവസ്വൻ ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? മനുഷ്യവംശ പിതാവായ മനുവിന്. അപ്പൊ മനുവാണ് നമ്മുടെ പിതാവ്. മനുഷ്യവംശ പിതാവ് ആരാണ്? മനുവാണ്. കാരണം അതുകൊണ്ടാണ് നമുക്ക് മനുഷ്യർ എന്ന പേര് വന്നത്. മനുഷ്യർ എന്ന പേര് എന്തുകൊണ്ട് വന്നു? മനു കാരണം വന്നതാണ്. അപ്പൊ മനുവാണ് നമ്മുടെ മനുഷ്യവംശ പിതാവ്. അപ്പൊ വിവസ്വൻ എന്ത് ചെയ്തു? മനുഷ്യവംശ പിതാവായ മനുവിന് ഉപദേശിച്ചു. അവസാനം മനു എന്ത് ചെയ്തു? ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു കൊടുത്തു. ഇക്ഷ്വാകു നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഈ ശ്രീരാമനൊക്കെ വന്ന വംശമാണ്, സൂര്യവംശം എന്ന് പറയും, ഇക്ഷ്വാകു വംശത്തില്. അപ്പൊ ആ ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അത് അങ്ങനെ കൈമാറി വരുന്നു. അപ്പൊ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും അല്ലെ, എന്തായാലും ഭഗവാന്റെ ജ്ഞാനം എപ്പോഴും കൈമാറി തന്നെ വരണം. അത് അതേ യഥാരൂപത്തിൽ യാതൊരു എന്താ പറയാ അതില് ഒരു മാറ്റങ്ങളും കൂടാതെ, കലർപ്പ് കൂടാതെ, ഒരു തരത്തിലും മാറ്റവും കലർപ്പും കൂടാതെ അത് ഭഗവാൻ എങ്ങനെ പറഞ്ഞു അത് അങ്ങനെ കൈമാറി തന്നെ അത് വരണം. അതുകൊണ്ടാണ് ഭഗവാൻ 4 പരമ്പരകൾ സൃഷ്ടിച്ചത്. എന്താണ്? നമുക്കറിയാം 4 പരമ്പരകളുണ്ട്. കൃഷ്ണന്റെ കീഴിൽ 4 അധികൃതമായ പരമ്പരകൾ വരുന്നുണ്ട്. ഏതാണ്? ബ്രഹ്മ പരമ്പര, ശ്രീ പരമ്പര, പിന്നെന്താണ്? രുദ്ര പരമ്പര, കുമാര പരമ്പര. ഈ 4ഉം ഭഗവാന്റെ അധികൃതമായ പരമ്പരകളാണ്. ഇതിൽ തന്നെ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഇതെന്താണ്? ഈ പരമ്പരയിൽ നമ്മൾ വരുമ്പോ എന്താവും? നമ്മൾ ഭഗവാനായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ 4 അധികൃതമായ പരമ്പര നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോ ശ്രീ എന്ന് പറഞ്ഞ ലക്ഷ്മി ദേവി, രുദ്ര എന്ന് പറയുമ്പോൾ ശിവനിൽ നിന്ന് തുടങ്ങി, കുമാര എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിന്റെ 4 മാനസപുത്രന്മാരിൽ നിന്ന് തുടങ്ങുന്നതാണ്. സനക, സനാതന, സനന്ദന, സനത് കുമാര. ഈ 4 ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ്. പിന്നെ അതേപോലെ ബ്രഹ്മ എന്ന് പറയുമ്പോൾ ബ്രഹ്മനിൽ നിന്ന് തുടങ്ങിയതാണ്. ഇങ്ങനെ പരമ്പരയിൽ വരണം ഈ ജ്ഞാനം. അതുകൊണ്ടാണ് യഥാരൂപം. അതുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത എങ്ങനെ പഠിക്കുന്നത്? യഥാരൂപം. എങ്ങനെയാണോ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് അത് യാതൊരു മാറ്റവും കൂടാതെ, കലർപ്പ് കൂടാതെ അതേ രീതിയിൽ നമ്മുടെ അടുത്തേക്ക് എത്തണം. ഇതാണ് ഭഗവാൻ പോലും ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഇത് നമുക്കൊരു ഉദാഹരണത്തിലൂടെ ഇവിടെ മനസ്സിലാക്കാം. കൃഷ്ണൻ സ്വയം പറയുന്നുണ്ട് എന്തുകൊണ്ട് നമുക്ക് ഗുരു പരമ്പര ആവശ്യമാണ്. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹോ സകാലേനേഹ മഹത യോഗോ നഷ്ട പരന്തപ. ഇവിടെ അർജുനനെ പരന്തപ. നമുക്ക് ഈ ഭഗവത്ഗീതയിൽ ഒരുപാട് പേരുകളുണ്ട് വിളിക്കും. ഭഗവാനെ അർജുനൻ ഒരുപാട് പേരുകൾ വിളിക്കും. അതേപോലെ ഭഗവാനും അർജുനനെ ഒരുപാട് പേരുകളിലൂടെ വിളിക്കും. എന്താണ് ഇപ്പൊ വിളിക്കുന്നത്? ഭഗവാൻ പറയുന്നു പരന്തപ. പരന്തപ എന്ന് പറഞ്ഞാൽ എന്താണ്? ശത്രുക്കളെ കീഴടക്കുന്നവൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു ഈ പരമ്പര അതുപോലെ വന്നിരിക്കണം. ഗുരു പരമ്പര, ഗുരു ശിഷ്യ പരമ്പര. അപ്പൊ ഇപ്പോൾ നമ്മൾ ഇവിടെ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരു കുട്ടി എന്താ പറയാ മരത്തിന് മുകളിൽ കയറിയിട്ട് ആ മാങ്ങ പറിക്കുകയാണ്. മാങ്ങ പറിച്ച ആ കുട്ടി അങ്ങനെ താഴേക്ക് ഇടുന്നില്ല. ആ കുട്ടി എന്താ ചെയ്യുന്നത്? അത് പറിച്ചിട്ട് മറ്റൊരു കുട്ടിക്ക് കൊടുക്കുന്നു. ആ കുട്ടി മറ്റൊരു കുട്ടിക്ക്, അങ്ങനെ കൈമാറി അത് ആ കൊട്ടയിൽ അവർ കളക്ട് ചെയ്യാണ്. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്താണ്? അത് യഥാർത്ഥ അവസ്ഥയിൽ നമുക്ക് കിട്ടും. ആ മാങ്ങ ഒരു കേടുപാടും സംഭവിക്കാതെ നമുക്കത് കിട്ടും. നേരെ മറിച്ച് ആ കുട്ടി മാങ്ങ പറിച്ച് താഴേക്ക് ഇടുകയാണെങ്കിൽ അത് നമുക്ക് എന്താണ്? അതിന്റെ യഥാർത്ഥ അവസ്ഥയിൽ നമുക്കത് മാങ്ങ കിട്ടില്ല. അതേപോലെ തന്നെ ഭഗവാന്റെ ജ്ഞാനം പരമ്പരയിലൂടെ, ഇങ്ങനെ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ കൈമാറി വരണം, നമ്മുടെ അടുത്തേക്ക് എത്തണം. അല്ലെങ്കിൽ എന്താണ്? അത് നഷ്ടപ്പെട്ടു പോകും, അതിന്റെ യാഥാർത്ഥ്യം നഷ്ടപ്പെട്ടു പോകും. ഇപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്?
ഭഗവാൻ പറയാണ്. ഇതൊക്കെ എന്താണ്? ഭഗവാൻ പറയുന്നു രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. എന്താണ് രാജർഷി എന്ന് പറയുന്നത്? അതായത് നമ്മൾ നേരത്തെ ചിത്രത്തിൽ കണ്ടു, ഇവിടെ ഭഗവാൻ ആർക്കൊക്കെ കൊടുക്കുന്നു? വിവസ്വന് കൊടുക്കുന്നു, മനുവിന് കൊടുക്കുന്നു, ഇക്ഷ്വാകുവിന് കൊടുക്കുന്നു. എന്തുകൊണ്ടാണ് ഈ രാജാക്കന്മാരൊക്കെ ഇതൊക്കെ പഠിച്ചിരുന്നത്? ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവത്ഗീത എന്തുകൊണ്ടാണ് അവർക്കൊക്കെ എന്ന് പറയുമ്പോൾ രാജ ഋഷി, അതായത് രാജ ഋഷി എന്ന് പറഞ്ഞ രാജർഷി. അപ്പൊ അവര് രാജാക്കന്മാരാണ്, പക്ഷെ അവര് ഋഷികളുടെ എല്ലാ ഗുണങ്ങളും അവരിൽ ഉണ്ടായിരുന്നു. അതാണ് രാജർഷി എന്ന് പറയുന്നത് നമ്മൾ. കാരണം അവരെന്തുകൊണ്ടാണ് ഈ ജ്ഞാനം സ്വീകരിച്ചിരുന്നത്? അവരുടെ രാജ്യത്തിലുള്ള ആ ജനങ്ങളെ, അവരുടെ ഗ്രഹത്തിലുള്ള ആ ജനങ്ങളെ ആ ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടിയാണ് ഇവരിതൊക്കെ ജ്ഞാനം സ്വീകരിച്ചിരുന്നത്. കാരണം ഈ ഭൗതിക ബന്ധനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ എത്ര കാര്യങ്ങളുണ്ട്? 4 കാര്യങ്ങൾ വരുന്നത്. എന്താ? ജന്മ, മൃത്യു, ജര, വ്യാധി. എന്താണ്? ജന്മ, മൃത്യു, ജരാവ്യാധി. നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൽ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഭഗവാന്റെ പേര് ഉച്ചരിക്കുമ്പോൾ തന്നെ ജന്മ, മൃത്യു, ജരാവ്യാധിയിൽ നിന്ന് നമുക്ക് ആ പേടി അകന്നു പോകും നമ്മൾക്ക് അല്ലെ? അപ്പൊ എന്താണ് ജന്മം? നമ്മൾ ജനിക്കുന്നു, മൃത്യു മരിക്കുന്നു, ജര പിന്നെന്താ? ജര എന്ന് പറഞ്ഞാൽ അസുഖം ബാധിക്കുന്നു, ജര എന്ന് പറഞ്ഞ വാർദ്ധക്യം, വ്യാധി എന്ന് പറഞ്ഞ അസുഖം ബാധിക്കുന്നു. ഇതൊക്കെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ഭവരോഗങ്ങളാണ്, ഭവരോഗങ്ങൾ. അപ്പൊ ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയാണ് രാജാക്കന്മാർ അവരുടെ അവര് ഭരിച്ചിരുന്ന ആ രാജ്യത്തിലെ പ്രജകൾക്കൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു ഈ ജ്ഞാനം. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? പക്ഷെ കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും അപ്പൊ ഇങ്ങനെ ഈ പാരമ്പര്യ ശൃംഖല എവിടെയെങ്കിലും ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്? അത് നഷ്ടപ്പെടും. അപ്പൊ ഭഗവാൻ പറയണ ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അതുകൊണ്ട് എന്ത് ചെയ്തു ഭഗവാൻ? വീണ്ടും അർജുനൻ ഇത് ഉപദേശിക്കേണ്ടി വന്നു. അത് ആ പാരമ്പര്യ ശൃംഖല നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഭഗവാൻ വീണ്ടും അർജുനനെ നമുക്കൊരു നിമിത്തമാക്കിക്കൊണ്ട് ഭഗവാൻ നമുക്ക് എല്ലാവർക്കും കൂടി ഈ ഉപദേശം വീണ്ടും നൽകുകയാണ്. 5000 വർഷങ്ങൾക്ക് മുന്നേ ഭഗവാൻ വീണ്ടും അർജുനനെ നിമിത്തമാക്കിക്കൊണ്ട് ഈ ഉപദേശം നൽകി. കാരണം ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി. ഇപ്പൊ നമ്മൾ പറയില്ലേ, ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ആ മൊബൈൽ ഫോണിന് നമ്മൾ ചാർജർ കണക്ട് ചെയ്ത് ആ ചാർജർ ശരിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ആ മൊബൈൽ ചാർജ് ആയി കിട്ടുള്ളൂ. കാരണം ആ ചാർജറിൽ എവിടെയെങ്കിലും ഒരു എന്താ പറയുക കട്ടായിട്ടുണ്ടെങ്കിൽ, അത് ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ്? ആ ഇലക്ട്രിസിറ്റി പാസ് ആവില്ല, അപ്പൊ നമുക്ക് മൊബൈൽ ചാർജ് ആയി കിട്ടില്ല. അതുപോലെ തന്നെ കണക്ഷൻ, അപ്പൊ ആ കണക്ഷൻ ശരിയായിരിക്കണം. ഭഗവാനും നമുക്കും തമ്മിലുള്ള കണക്ഷൻ എന്താണ്? ഗുരു പരമ്പര. അതില്ലെങ്കിൽ എന്താണ്? നമുക്കത് യാഥാർത്ഥ്യമായിട്ട് ആ ജ്ഞാനം നമുക്ക് കിട്ടില്ല. അതാണ് ഇവിടെ ഇപ്പൊ നമ്മൾ പറഞ്ഞു ഗുരു ശിഷ്യ പരമ്പര ഇവിടെ കാണാം നമുക്ക്. അപ്പൊ ഇസ്കോൺ വരുന്നത് എവിടെയാണ്? ഗുരു ശിഷ്യ പരമ്പരയിൽ എന്ന് പറഞ്ഞാൽ 4 പരമ്പര ഞാൻ പറഞ്ഞു. ബ്രഹ്മ, ശ്രീ, രുദ്ര, കുമാര പരമ്പര. പക്ഷെ നമ്മുടെ ഇസ്കോൺ വരുന്നത് ബ്രഹ്മ പരമ്പരയിലാണ്. അതായത് ശ്രീകൃഷ്ണനിൽ നിന്ന് തുടങ്ങി ബ്രഹ്മ, പിന്നീട് എന്താണ്? നമുക്ക് മധ്വ, ഗൗഡിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ പറഞ്ഞു ശ്രീകൃഷ്ണ ഭഗവാൻ കലിയുഗത്തില് ചൈതന്യ പ്രഭുവായിട്ട് അവതരിച്ചു. അപ്പൊ അവിടെ നിന്നാണ് നമുക്ക് ഗൗഡിയ വൈഷ്ണവിസം തുടങ്ങിയത്. അപ്പൊ അങ്ങനെയാണ് ബ്രഹ്മ, മധ്വ, ഗൗഡിയ പരമ്പരയിലാണ് നമ്മുടെ ഇസ്കോൺ വരുന്നത്. അപ്പോ ഈ ശ്രീ പരമ്പര എങ്ങനെയാണ് വരുന്നത്? ഇവിടെ നമുക്ക് ചിത്രത്തിൽ കാണാം. അതായത് ശ്രീകൃഷ്ണനിൽ നിന്ന് തുടങ്ങിയ പരമ്പര നെക്സ്റ്റ് എന്താണ്? ബ്രഹ്മാവിലേക്ക് എത്തി. ബ്രഹ്മാവിൽ നിന്ന് നാരദനിൽ നിന്ന് വ്യാസ മഹർഷി, വ്യാസനിൽ നിന്ന് മധ്വാചാര്യ, അങ്ങനെ നമുക്ക് ഇങ്ങനെ നോക്കി പോയി കഴിഞ്ഞാല് 22ാമത്തെ ആചാര്യൻ ആരാണ്? നമ്മുടെ ചൈതന്യ മഹാപ്രഭു. സ്വയം ശ്രീകൃഷ്ണ ഭഗവാൻ ചൈതന്യ രൂപത്തിൽ അവതരിച്ച് ഒരു ഭക്തന്റെ അവതാരമായി വന്നു. എന്തുകൊണ്ടാണ്? ഹരേ കൃഷ്ണ മന്ത്രം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഹരേ കൃഷ്ണ മന്ത്രം പ്രചരിപ്പിക്കാനും ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാനും ഒരു ഭക്തൻ എങ്ങനെ ആയിരിക്കണം, എങ്ങനെയാണ് കൃഷ്ണഭക്തി ചെയ്യേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കാനാണ് സ്വയം കൃഷ്ണ ഭഗവാൻ ചൈതന്യ രൂപത്തിൽ അവതരിച്ചത്. അപ്പൊ അത് 22ാം ആചാര്യനാണ് ചൈതന്യ മഹാപ്രഭു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എന്താണ്? 32ാം ആചാര്യൻ ആരായിട്ട് വരും? നമ്മുടെ ഈ ഇസ്കോന്റെ സംസ്ഥാപക ആചാര്യനായ AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ് 32ാം ആചാര്യൻ ആ പരമ്പരയിൽ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഗുരു പരമ്പര വളരെ ആവശ്യമാണ്. അപ്പൊ കൃഷ്ണ, ബ്രഹ്മ, നാരദ, വ്യാസ, മധ്വാചാര്യ, ഇങ്ങനെയാണ് ആ ഗുരു പരമ്പര തുടങ്ങിപ്പോകുന്നത്. ഇപ്പൊ 3ാമത്തെ ശ്ലോകം എന്താ ഭഗവാൻ പറയുന്നത്? സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്ത പുരാതനഃ ഭോക്ത ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. ഇപ്പൊ നമ്മൾ പറയും എപ്പോഴും അല്ലെ, എല്ലാത്തിനും ഒരു യോഗ്യത വേണം, എല്ലാത്തിനും ഒരു അർഹത വേണം, നമുക്ക് ഒരു യോഗ്യത വേണമെന്ന് നമ്മൾ പറയും. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്താണ്? നമുക്ക് വേണ്ടുന്ന
യോഗ്യത? നമ്മൾ ഭഗവാന്റെ ഒരു ശിഷ്യനായിരിക്കണം, മിത്രനായിരിക്കണം, ഭക്തനായിരിക്കണം, അല്ലെ? ഇങ്ങനെയൊക്കെ ആകുമ്പോൾ മാത്രമേ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മുടെ അടുത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ, വരുള്ളൂ. അപ്പൊ ഇവിടെ ഭഗവാന്റെ കാര്യങ്ങൾ, അതായത് നമുക്ക് എന്താണ് രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരും ഭഗവാന്റെ അഭക്തന്മാർ. അതായത് അഭക്തന്മാർ എന്ന് പറയുമ്പോൾ എന്താണ്? അസുര ഗുണങ്ങളുള്ള ആൾക്കാർ, അസുരന്മാർ. ഭക്തന്മാർ ഒരു സൈഡില്, അസുരന്മാർ ഒരു സൈഡിൽ. അപ്പൊ ഭക്തന്മാർക്ക് എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ സ്വീകരിക്കും, ആ ഭഗവാൻ ഉപദേശങ്ങൾ സ്വീകരിക്കും. ഒരു ഭഗവാൻ എന്താണോ പറയുന്നത് അനുസരിക്കാൻ തയ്യാറാണ്. പക്ഷെ അസുരന്മാർക്ക് എങ്ങനെയാണ്? ഭഗവാന്റെ കാര്യങ്ങളിൽ വിശ്വാസം ഉണ്ടായിരിക്കില്ല, ഭഗവാന്റെ വാക്കുകളെ അവർ അവഗണിക്കുന്നു, അവർക്ക് അത് അനുസരിക്കാൻ യാതൊരു താല്പര്യവും കാണില്ല. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർ എന്താണ്? ഭഗവാനിൽ ഒട്ടും വിശ്വാസം ഉണ്ടായിരിക്കില്ല, ഭഗവാനെ ഒട്ടും അവര് മാനിക്കുന്നില്ല, ഭഗവാന്റെ വാക്കുകളെ അവഗണിക്കുകയാണ്. പക്ഷെ എങ്കിലും അവര് ഈ ഭഗവത്ഗീതയ്ക്ക് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, എത്രയോ പേര് വിശ്വാസമില്ലാതെ പോലും അവര് വ്യാഖ്യാനങ്ങളൊക്കെ എഴുതും. അങ്ങനെ ഈ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ആ ഗുരു പരമ്പരയിലൂടെയാണ് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്തുകൊണ്ട് അർജുനനെ തെരഞ്ഞെടുത്തു? അത് നമുക്ക് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുത്തു? അതുകൊണ്ടാണ്. അതായത് ഭഗവാൻ പറയാണ്, നീ എന്റെ ഭക്തനാണ്, നീ എന്റെ മിത്രനാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുക്കാൻ കാരണം. അർജുനൻ ഒരു ഭക്തനാണ്, മിത്രനാണ്. അതുകൊണ്ട് ഭഗവാന്റെ കാര്യത്തിൽ അർജുനന് ഒട്ടും തന്നെ അസൂയ ഉണ്ടാവില്ല. ഭഗവാന്റെ കാര്യങ്ങളെല്ലാം അതേപടി അനുസരിക്കാൻ ഉള്ള ഒരു കഴിവ് അർജുനന് ഉണ്ട്. അത് ഭഗവാന്റെ അജ്ഞാനം ഗ്രഹിക്കാനുള്ള ഒരു കഴിവും അർജുനനുണ്ട് എന്നുള്ള ആ കാര്യം ഭഗവാന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഭഗവാൻ അർജുനനെ തന്നെ ഈ കാര്യത്തിന് തെരഞ്ഞെടുത്തു. ഇപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, അർജുന പറയുന്നു, അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ്വിജാനീയം ത്വാമാദൗ പ്രോക്തവാനിതി. അർജുനൻ ഇപ്പൊ ചോദിക്കുകയാണ് ഭഗവാനോട്, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഈ ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കുന്നു? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്. ഇപ്പൊ ഭഗവാൻ പറഞ്ഞില്ലേ, ഞാനിത് ആർക്ക് കൊടുത്തു? ഞാനിത് എത്രയോ വർഷങ്ങൾ മുമ്പ് ഞാന് വിവസ്വൻ, സൂര്യദേവനായ വിവസ്വൻ എന്ന് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ അർജുനൻ ഒരു സംശയം വരാണ്, ഭഗവാൻ ഇപ്പൊ എന്റെ മുമ്പിൽ നിൽക്കുകയാണല്ലോ, ഭഗവാൻ അർജുനന്റെ സമകാലീനനായിട്ട് അർജുനന്റെ മുമ്പിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, അതായത് ഇപ്പൊ ഭഗവാൻ എന്റെ മുമ്പിലുണ്ട്, പിന്നെ എങ്ങനെയാണ് ഭഗവാൻ എത്രയോ വർഷങ്ങൾ മുമ്പ് ആ സൂര്യദേവന് പറഞ്ഞു കൊടുത്തു എന്നുള്ളത് ഞാൻ വിശ്വസിക്കുക? എനിക്ക് എങ്ങനെ അത് മനസ്സിലാക്കാൻ പറ്റുക എന്ന് ചോദിക്കുകയാണ്. അത് എന്തുകൊണ്ടാണ് ഈ അർജുനൻ ഈ ചോദ്യം വരുന്നത്? അത് നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്. കാരണം അർജുനൻ നമ്മളെ പ്രതിനിധീകരിക്കുകയാണ് അവിടെ. കാരണം കലിയുഗത്തിലെ വരുന്ന ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഇപ്പൊ അർജുനൻ ഈ ചോദ്യം ചോദിക്കുന്നത്. കാരണം ഭഗവാന്റെ വായിൽ നിന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു ആര്? അർജുനൻ. എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെ അർജുനൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഭഗവാൻ സ്വയം അത് പറഞ്ഞു കൊടുക്കും എങ്ങനെയാണെന്ന്. ഇപ്പൊ അർജുനന്റെ ആ സംശയം നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംശയമാണ്. ഇപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ശ്രീ ഭഗവാൻ ഉവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരന്തപ. ഇവിടെ ഭഗവാൻ പറയുന്നു, ശത്രുക്കളെ കീഴടക്കുന്നവനെ. പരന്തപ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. ഭഗവാൻ എന്താ പറയുന്നത്? ഇപ്പൊ ഭഗവാൻ അത് പറഞ്ഞു കൊടുക്കാണ്. അതായത് എനിക്കും നിനക്കും, ഭഗവാനും അർജുനനും ഒരുപാട് ജന്മങ്ങൾ. നമ്മൾ പറയുന്നില്ലേ, ആത്മാവ് അനശ്വരനാണ്, ദേഹം നശിക്കും, ആത്മാവ് ഉള്ളിൽ വസിക്കുന്ന ദേഹി ഒരിക്കലും നശിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഒരുപാട് ജന്മങ്ങൾ എടുത്തു കഴിഞ്ഞു, പക്ഷെ നമുക്കൊന്നും ഓർമ്മയില്ല, അല്ലെ? നമുക്കിപ്പോ ഇന്നലെ എന്ത് സംഭവിച്ചു, നമ്മൾ ഒരാഴ്ച മുന്നേ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല പറയാൻ. കാരണം എന്താണ്? നമ്മൾ അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ജീവാത്മാക്കൾ എന്താണ്? നമ്മളൊക്കെ ജീവാത്മാക്കളാണ്. അപ്പൊ നമ്മൾ ഓരോ ജന്മം എടുക്കും തോറും എന്താണ്? നമുക്ക് പഴയ ജന്മത്തിന്റെ ഓർമ്മകൾ നഷ്ടപ്പെടും. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. കാരണം എന്താണ്? ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും, നമ്മൾ പറഞ്ഞില്ലേ 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ ആരാണ്? പരമാത്മാവായിട്ട് ഭഗവാൻ വസിക്കുന്നു. ചതുർഭുജാധാരിയായിട്ട് 4 കൈകളോടുകൂടി ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നു. അപ്പൊ ഓരോരുത്തരും ഓരോ ജന്മത്തിൽ എന്താണ് ചെയ്യുന്നത്, എല്ലാത്തിനും ഭഗവാൻ സാക്ഷ്യം വഹിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാം. പക്ഷെ നമ്മൾ എന്താണ്? ഓരോ ജന്മങ്ങൾ എടുക്കും തോറും നമ്മൾ എന്താണ്? എല്ലാ കാര്യങ്ങളും നമ്മൾ മറന്നു പോവുകയാണ്. അതാണ് ഭഗവാനും നമുക്കും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാൻ എല്ലാം അറിയാം, പക്ഷെ നമുക്കൊന്നും തന്നെ അറിയില്ല. നമുക്ക് ഈ ജന്മത്തിന്റെ കാര്യം മാത്രം, കഴിഞ്ഞു പോയതോ ഇനി വരാനിരിക്കുന്നതോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാൻ പറയുന്നു, എനിക്കും നിനക്കും ഒരുപാട് ജന്മങ്ങളൊക്കെ കഴിഞ്ഞു പോയി, പക്ഷെ അർജുന നിനക്കതൊന്നും ഓർമ്മിക്കാൻ കഴിയുന്നില്ല, എനിക്കതെല്ലാം സാധ്യമാണ്. ഭഗവാൻ എന്താണ്? ഭഗവാനെ നമ്മള് വിഭു ആത്മാ എന്ന് വിളിക്കും. നമ്മൾ എന്താണ്? അണു ആത്മാ. നമ്മള് അണു ആത്മാ, ഭഗവാൻ വിഭു ആത്മാ. അതുകൊണ്ട് ഭഗവാൻ എല്ലാം ഓർക്കാൻ കഴിയും, പക്ഷെ നമുക്കൊന്നും തന്നെ ഓർമ്മിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇനിയിപ്പോ ഈ 4-ാം അധ്യായത്തില് 6, 7, 8 ശ്ലോകങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തുകൊണ്ടാന്ന് വെച്ചാല് 6-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച്, അതായത് ഭഗവാൻ എങ്ങനെ അവതരിക്കും എന്ന് പറയുന്നു. 6-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എങ്ങനെ അവതരിക്കും, 7-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എപ്പോഴവതരിക്കും, 8-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്തിനവതരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ 6-ാമത്തേല് ഭഗവാൻ എങ്ങനെ അവതരിക്കും അതാണ്. അജോ അപി സൻ നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമി ആത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയുമാണ് ഞാൻ. എന്തിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഇവിടെ അവതാര കാര്യങ്ങൾ പറയാണ്. അപ്പൊ ഭഗവാന്റെ 3 ശക്തികളുണ്ട്, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്താണ് ഭഗവാന്റെ 3 ശക്തികൾ എന്ന് പറയുമ്പോൾ, ആദ്യത്തേത് അന്തരംഗ ശക്തി, അതായത് ഭഗവാന്റെ ഉള്ളിലുള്ള ആ ശക്തിയെ നമ്മൾ അന്തരംഗ ശക്തി എന്ന് വിളിക്കും. രണ്ടാമത്തേത് തടസ്ഥ ശക്തി, അതെന്താണ് ഈ നമ്മളൊക്കെ തന്നെ, അതായത് ജീവാത്മാക്കളെ നമ്മൾ തടസ്ഥ ശക്തി എന്ന് വിളിക്കും. മൂന്നാമത്തെ എന്താണ് ബഹിരംഗ ശക്തി. ആദ്യത്തേത് അന്തരംഗ, ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ശക്തി ഭഗവാന്റെ. മൂന്നാമത്തേത് എന്താണ് ബഹിരംഗ ശക്തി, അത് പുറമേയുള്ള നമ്മൾ ഈ കാണുന്നില്ലേ ഭൗതിക പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്ന ശക്തിയാണ് ബഹിരംഗ ശക്തി. രണ്ടാമത്തേത് ഏതാണ് തടസ്ഥ ശക്തി, അത് ഈ ജീവാത്മാക്കളാണ്. എന്തുകൊണ്ട് നമ്മളെ തടസ്ഥ ശക്തി എന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് എപ്പോഴും ഒരു ചോയ്സ് തന്നിട്ടുണ്ട് ഭഗവാൻ. അതായത് നമ്മൾ തടസ്ഥ ശക്തിയിൽ നിൽക്കണോ, അതായത് ഭഗവാന്റെ ബഹിരംഗ ശക്തിയിൽ, ബാഹ്യമായ ബഹിരംഗ ശക്തിയിൽ നിൽക്കണോ, അതോ ഭഗവാന്റെ അന്തരംഗ ശക്തിയിലേക്ക് പോകണോ എന്ന് നമുക്കൊരു ആ ഫ്രീഡം തന്നിട്ടുണ്ട്, സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തടസ്ഥ ശക്തി. അപ്പൊ നമ്മൾ ബാഹ്യശക്തിയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ജനന മരണ ചക്രത്തിൽ നിന്ന് നമ്മൾ കുടുങ്ങിയിരിക്കും. അല്ല, നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിച്ച് ഭഗവാന്റെ ലോകത്തേക്ക് പോകണം, മുക്തി നേടണം, ഭഗവാന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ നമ്മൾ അന്തരംഗ ശക്തിയിലേക്ക് പോകാം. ഈ രണ്ടും ചോയ്സ് നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്, ആ സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഇപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു ഞാൻ എങ്ങനെയാണ് അവതരിക്കുന്നത്. ഭഗവാൻ എന്താണ്, ജനന മരണങ്ങളില്ല, ഭഗവാന് അതീന്ദ്രിയനാണ്, ഭഗവാന്റെ ശരീരവും ആത്മാവും വേറെയല്ല, നമ്മളെ പോലെ അല്ല. അതുകൊണ്ട് ഭഗവാൻ അതീന്ദ്രിയനാണ്, അവന് പിറവിയില്ല. നമ്മളൊക്കെ ജനിക്കുന്നു എന്ന് പറയും, ഭഗവാനെ നമ്മൾ അവതരിക്കുക എന്നാ പറയാ, അല്ലെ, കൃഷ്ണാവതാരം. കൃഷ്ണൻ അവതരിക്കാനാണ്, കൃഷ്ണൻ ഒരിക്കലും ജനിക്കുന്നില്ല നമ്മളെ പോലെ. കൃഷ്ണൻ വസുദേവരും ദേവകിക്കും അവതരിച്ചപ്പോൾ എങ്ങനെയാണ് അവതരിച്ചത്, ചതുർഭുജധാരിയായിട്ടാണ് ആ കാരാഗൃഹത്തിൽ ഭഗവാൻ അവതരിച്ചത്. ചതുർഭുജധാരിയായ ആ രൂപത്തിലാണ് അവതരിച്ചത്. അവസാനം വസുദേവരും ദേവകിയും പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിക്കുകയാണ്, ഭഗവാന് ഈ രൂപം വേണ്ട എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ ഒരു കുഞ്ഞായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പൊ ഭഗവാൻ ആദ്യം ചതുർഭുജധാരിയായിട്ടാണ് അവതരിച്ചത്. അപ്പൊ ഭഗവാൻ അവതരിക്കുമ്പോൾ എങ്ങനെയാണ്, ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിലാണ്, ആദിമവും അതീന്ദ്രിയവുമായ രൂപമാണ്. ഭഗവാന്റെ നമ്മളെ പോലെയുള്ള സാധാരണ രൂപമല്ല, അതീന്ദ്രിയ രൂപമാണ്. നമുക്ക് ഈ ചിത്രത്തിൽ കാണാം അല്ലെ, ശ്യാമസുന്ദര രൂപം. അപ്പൊ ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ഒറിജിനൽ എന്ന് പറയും, ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുക. ഭഗവാൻ എന്താണ്, യുഗം തോറും ഭഗവാന്റെ ആ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാൻ നമ്മളെ പോലെ സാധാരണയായ രൂപമല്ല ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇനി ഭഗവാൻ എപ്പോഴാണ് അവതരിക്കുക, ഭഗവാൻ എങ്ങനെയെന്ന് പറഞ്ഞു, ഇനിയിപ്പോ എപ്പോഴാണ് ഭഗവാൻ അവതരിക്കുക. ഈ ശ്ലോകം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ശ്ലോകമാണ് മഹാഭാരതത്തിലെ. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഇവിടെ പറയുന്നു എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ പറയുന്നു എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പോ അതായത് ഭഗവാൻ എന്തിനവതരിക്കുന്നു, അതായത് അധർമ്മം തഴച്ചു വളരുമ്പോൾ, ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുമ്പോൾ, ഈ 2 കാര്യങ്ങൾക്ക്, എവിടെയാണോ ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുന്നത്, നേരിടുന്നത്, അതേപോലെ അധർമ്മം എപ്പോഴാണോ തഴച്ചു വളരുന്നത് ആ സമയത്ത് കൃഷ്ണന്റെ അവതാരം ഉണ്ടായിരിക്കും. അതാണ് ഭഗവാൻ പറയും യുഗം തോറും ഭഗവാൻ യഥാ യഥാ ഹി ധർമ്മസ്യ, ഭഗവാൻ അധർമ്മം വളരുമ്പോൾ ഭഗവാൻ അവിടെ അവതരിക്കുന്നു. ഇപ്പൊ ഇവിടെ ചിത്രത്തിൽ എന്താ കാണുന്നത്, നമ്മൾ കംസൻ അല്ലെ, സ്വന്തം അനിയത്തിയായ ദേവകിയെ വധിക്കാൻ പോകുന്നു അല്ലെ. അപ്പൊ അവിടെ രക്ഷിക്കാൻ ആര് വരുന്നു, ഭഗവാൻ ദേവകി പുത്രനായിട്ട് അവതരിക്കുന്നു അല്ലെ. അങ്ങനെയാണ്. അപ്പൊ കംസനെ വധിക്കാനും ദേവകിയെ രക്ഷിക്കാനാണ്. അപ്പൊ ഭക്തന്മാരെ രക്ഷിക്കും ഭഗവാൻ. ഇനിയിപ്പോ ഭഗവാൻ പറയുന്നു, ഈ 8-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു എന്തിനാണ് അവതരിക്കുന്നത്, ഭഗവാൻ എപ്പോഴവതരിക്കും, എങ്ങനെ അവതരിക്കും, പിന്നെ ഇപ്പോ എന്തിനാണ് ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു 3 കാര്യങ്ങളാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്താണ് 3 കാര്യങ്ങൾ. ഫസ്റ്റ് എന്താണ്, ഭക്തന്മാരെ രക്ഷിക്കുക,
രക്ഷിക്കാനാണ്. ഫസ്റ്റ് കാര്യം ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടി, രണ്ടാമത്തെ കാര്യം ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ. ദുഷ്കൃതികളെ എന്ന് പറഞ്ഞാൽ ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർ. ആരാണത്? നമുക്കറിയാം അസുരൻ. ഇപ്പൊ ഈ ചിത്രത്തിൽ ആരാണ്? കംസനാണ്. കംസവധയാണ് അല്ലെ, കംസനെ കൊല്ലുന്നതാണ് നമ്മൾ, വധിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോ ഭഗവാൻ എന്താണ് ആദ്യം വരുന്നത്? എന്തിനാണ്? ഭക്തന്മാരെ രക്ഷിക്കാൻ. രണ്ടാമത്തേത് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരെ നിഗ്രഹിക്കാൻ. മൂന്നാമത്തെ എന്താണ്? ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ഭഗവാൻ ഇവിടെ പറയുന്നു. ഈ ചിത്രത്തിൽ എന്താ കാണുന്നത് നമ്മൾ? അതായത് ഭഗവാന്റെ ഷഡ്ഭുജാധാരിയായിട്ടുള്ള രൂപമാണ് ഇത്. ഭഗവാന്റെ ഷഡ്ഭുജാധാരി. ഷഡ്ഭുജ എന്ന് പറഞ്ഞ 6 ഭുജങ്ങൾ, 6 കൈകളോട് കൂടിയ ആ രൂപമാണ് കാണുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ ഈ രൂപം ആർക്കാ കാണിച്ചു കൊടുത്തത്? നിത്യാനന്ദ പ്രഭു. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ സന്തത സഹചാരികളായിട്ടുള്ള ഒരാളാണ് നിത്യാനന്ദ പ്രഭു, അതായത് ബലരാമനാണ്. അപ്പോ കലിയുഗത്തിൽ ഭഗവാൻ എങ്ങനെയാണ് അവതരിച്ചത്? ശ്രീകൃഷ്ണ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട്. അപ്പൊ ഈ രണ്ടാമത്തെ നമുക്ക് കാണാം. അതായത് പിന്നെന്താണ് കാണുന്നത്? നമ്മൾ വിഷ്ണുവിനെ കാണുന്നു, ശ്രീരാമനെ കാണുന്നു, ശ്രീകൃഷ്ണനെ കാണുന്നു, പിന്നെ ആരെ കാണുന്നത്? ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ഒരു രൂപം എന്താന്ന് വെച്ചാല്, ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ 24 വയസ്സില് സന്യാസം സ്വീകരിച്ചു. അതുകൊണ്ടാണ് കയ്യിൽ ഒരു ജപമാലയും ഒരു കമണ്ഡലവും നമ്മൾ കാണുന്നത്. കാരണം ഭഗവാൻ സന്യാസം സ്വീകരിച്ച് കാണിച്ചു തന്നതാണ് ഭഗവാൻ ഇങ്ങനെ. എന്നിട്ട് ഇപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ആ രൂപം കാണിച്ചു കൊടുക്കണം. അതായത് ചൈതന്യ പ്രഭുവായിട്ട് അവതരിച്ചപ്പോൾ ഭഗവാൻ ഒരു രാജാവായ പ്രതാപരുദ്ര എന്ന ഒരു ഒറീസയിലെ രാജാവിനും പിന്നെന്താണ് സാർവഭൗമ ഭട്ടാചാര്യ എന്ന ഒരു ആചാര്യനും നിത്യാനന്ദ പ്രഭുവിനും ഈ ദർശനം കൊടുത്തു. ആര്? ചൈതന്യ മഹാപ്രഭു. ഈ 6 കൈകളോട് കൂടിയ ദർശനം ഭഗവാൻ കൊടുത്തു. അതായത് കാണിച്ചു കൊടുക്കാനാണ്, ഞാൻ തന്നെയാണ് ശ്രീരാമനും, ഞാൻ തന്നെയാണ് ശ്രീകൃഷ്ണനും, ഞാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു, എല്ലാം ഞാൻ തന്നെ എന്ന് ഭഗവാൻ കാണിച്ചു കൊടുത്തതാണ്. അപ്പോ ബാക്കിലെ കയ്യിൽ നമുക്ക് എന്താ കാണാം? ആ വില്ലും ശരങ്ങളും വെച്ചിട്ടുള്ള കൈ കാണുന്നുണ്ട്. പിന്നെ കുഴൽ, അതായത് ഭഗവാന്റെ ഓടക്കുഴൽ പിടിച്ചിരിക്കുന്ന കൈ കാണാണ്ട്, ഭഗവാന്റെ ദണ്ഡം കമണ്ഡലു രണ്ടും എല്ലാം കാണുന്നുണ്ട്. അപ്പോ ഭഗവാൻ ഓരോ കൈകളിലും ഓരോ ആയുധങ്ങൾ പിടിച്ചിട്ടുള്ള ആ രൂപം എല്ലാം കാണിച്ചു കൊടുത്തു. ഭഗവാൻ ആർക്ക്? 3 പേർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, ദർശനം കൊടുത്താണ്. ഇനിയിപ്പോ ഇവിടെ എന്താണ്? 9ാം ശ്ലോകത്തിൽ ഭഗവാന്റെ ജന്മ രഹസ്യവും ഭഗവാന്റെ രഹസ്യവും ഭഗവാന്റെ പ്രവൃത്തികളും ആരാണോ മനസ്സിലാക്കുന്നത്, ഇതൊക്കെ വളരെ ദിവ്യമായ കാര്യങ്ങളാണ്. ആരാണോ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് അവർക്ക് വീണ്ടും പുനർജന്മമില്ല എന്ന കാര്യം ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേതി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഭഗവാൻ പറയാണ്, അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലേക്ക് എത്തുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ശാശ്വതമായ ലോകമുണ്ട്. അതെവിടെയാണ്? ഗോലോക വൃന്ദാവനം. അത് വൈകുണ്ഠങ്ങൾക്കും മുകളിലാണ് ആ ലോകം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വന്തം ധാമത്തിൽ വസിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയണ, ആരാണോ ഭഗവാന്റെ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോടെ ഗൗരവത്തോടെ കേൾക്കുക, മനസ്സിലാക്കുക, ഗ്രഹിക്കുക ചെയ്യുന്നത് ഭഗവാന്റെ ലീലകൾ. അതുകൊണ്ടാണ് നമ്മൾ ഭാഗവതം വായിക്കണം എന്ന് പറയുന്നത്. ഭഗവത്ഗീത ഭഗവാന്റെ ഉപദേശങ്ങളാണെങ്കിൽ ഭാഗവതത്തിൽ ഭഗവാന്റെ ജന്മത്തെക്കുറിച്ചും ഭഗവാന്റെ അവതാരത്തെക്കുറിച്ചും ഭഗവാന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ലീലകളാണ്. ആ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാവുന്ന ഒരു അവസരം നമുക്ക് ഭാഗവതം വായിക്കുമ്പോൾ കിട്ടും. അപ്പൊ ഇതൊക്കെ നമ്മൾ വായിച്ചു കഴിഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താ ഭഗവാൻ പറയുന്നത്? വീണ്ടും നമ്മൾ ഈ മരിച്ച ശേഷം, മരണത്തിന് ശേഷം നമുക്ക് വീണ്ടും ഭൗതിക ലോകത്ത് നമുക്ക് ജനിക്കേണ്ട ആവശ്യമില്ല. നമ്മള് അത് എന്താണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയർത്തപ്പെടും നമ്മൾ. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇതൊരു ലീലയാണ്. ലീല എന്ന് പറയുമ്പോൾ ഭഗവാൻ ഒരുപാട് ലീലകൾ കാണിച്ചിട്ടുണ്ട് അല്ലെ. ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുമ്പോൾ ഒരുപാട് ലീലകൾ കാണിക്കും. ആ ലീലകളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലീല എന്ന് പറയുന്നത് നമ്മുടെ കാർത്തിക മാസം. നമ്മൾ എല്ലാവർക്കും അറിയാം കാർത്തിക മാസം എന്ന് പറയും. അതിനെ നമ്മൾ ദാമോദര മാസം എന്നും കൂടി പറയും. ദാമോദര മാസം അല്ലെങ്കിൽ കാർത്തിക മാസം. ഇത് സാധാരണയായിട്ട് ഒക്ടോബർ നവംബർ മാസങ്ങൾ ആ സമയത്ത് വരുന്നതാണ്. അപ്പോ ഈ വർഷത്തെ കാർത്തിക മാസം എന്ന് പറയുമ്പോൾ ഒക്ടോബർ 25 നവംബർ 24 വരെ വരും. അപ്പൊ ആ സമയത്ത് നമ്മൾ ആ മാസത്തെ നമ്മൾ കാർത്തിക അല്ലെങ്കിൽ ദാമോദര മാസം എന്ന് വിളിക്കും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാസമാണ്. കൃഷ്ണൻ ഒരുപാട് ലീലകൾ കാണിച്ചെങ്കിലും ഈ ഒരു ദാമോദര ലീല വളരെ പ്രശസ്തമായ ഒരു കാര്യമാണ്. ഇപ്പൊ എന്താണ് ഇതില് എന്തുകൊണ്ട് നമ്മൾ ദാമോദര എന്ന് പറയുന്നു എങ്കിൽ ഈ ചിത്രത്തിൽ കാണാം. അതായത് ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? നമ്മൾ ഒരു ഉരലിൽ ഭഗവാനെ കെട്ടിവെച്ചിരിക്കുന്നു. ആര്? യശോദാമ്മ അല്ലെ. യശോദാമ്മ കൃഷ്ണ ഭഗവാനെ ഉരലിൽ കെട്ടിയിരിക്കുന്ന ആ ഒരു ചിത്രമാണ് കാണുന്നത്. അപ്പൊ ഈ ചിത്രമാണ് നമ്മൾ പൂജിക്കുന്നത് ദാമോദര മാസത്തില്. കാരണം എന്താണ്? ഇത് ദാമം എന്ന് പറഞ്ഞ കയറ്, ഉദര എന്ന് പറഞ്ഞ വയറ്. അപ്പൊ ഭഗവാന്റെ ആ വയറ് എന്താ പറയുക? യശോദമ്മ ചെയ്യുന്നത് കയറെടുത്ത് കെട്ടാണ്, ഉരലിൽ കെട്ടാണ്. അതാണ് ദാമോദര ലീല. എന്താണ് അങ്ങനെ ഉണ്ടായത്? അതായത് കൃഷ്ണൻ ഒരിക്കൽ കുഞ്ഞായി കിടക്കുമ്പോൾ ഉറങ്ങി കിടക്കായിരുന്നു. കടന്നു കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ
വിശന്നപ്പോ അമ്മയുടെ അടുത്ത് ചെന്നു, എനിക്ക് പാല് വേണം എന്ന് പറയാണ്. അപ്പൊ അമ്മ വെണ്ണ കടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പൊ മടി കിടത്തി ഭഗവാനെ പാല് കൊടുക്കാണ്. പാല് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അമ്മയ്ക്ക് ഓർമ്മ വന്നത്, ഞാൻ അടുപ്പത്ത് എന്താ പറയാ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് എന്ന്. അപ്പൊ അത് തളിച്ചു പോകുമല്ലോ എന്നോർത്ത് കുഞ്ഞിനെ താഴെയിട്ട് ആ പാല് കൊടുക്കുന്ന ആ സമയത്ത് പകുതിയാക്കി, ആ കാര്യം മുഴുമിക്കാതെ പകുതിയാക്കി കുഞ്ഞിനെ താഴെ വെച്ച് അടുക്കളയിലേക്ക് ഓടുകയാണ്. ആര്? യശോദമ്മ. ഓടിയിട്ട് ആ പാല് വാങ്ങി വെക്കാൻ വേണ്ടി ഓടി. ആ സമയത്ത് കൃഷ്ണന് ഭയങ്കര ദേഷ്യം വരികയാണ്. അതായത് അമ്മ എനിക്ക് ആ പാല് കുടിച്ചുകൊണ്ടിരുന്ന എന്നെ അമ്മ തടസ്സപ്പെടുത്തി എന്നും പറഞ്ഞ് കൃഷ്ണൻ എന്ത് ചെയ്തു, അവിടെ കുറെ തൈര് കുടങ്ങളും വെണ്ണക്കുടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നശിപ്പിക്കുകയാണ്. ആര്? കൃഷ്ണൻ. എല്ലാം പൊട്ടിച്ച് അമ്മ വരുമ്പോഴത്തേക്ക് അതെല്ലാം പൊട്ടിച്ച് നശിപ്പിക്കുകയാണ്. ആ സമയത്ത് അമ്മ വന്നു. അമ്മ വന്നപ്പോ ഈ കൃഷ്ണൻ ഇങ്ങനെയൊക്കെ കുസൃതി ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ കൃഷ്ണനെ പിടിക്കാൻ പോവാണ് അമ്മ. ആ കൃഷ്ണൻ ഓടി ഓടാണ്. കൃഷ്ണന്റെ പുറകിൽ അമ്മയും ഓടാണ് പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ ഒരു ഉറല് കണ്ടു. അപ്പൊ അമ്മ വിചാരിച്ചു ഈ കൃഷ്ണനെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അപ്പൊ ഒന്ന് ഞാൻ കെട്ടി വെക്കട്ടെ അവനെ എന്നും പറഞ്ഞ് കയറെടുത്തോണ്ട് വരികയാണ്. അപ്പൊ അടുത്തുള്ള കയറൊക്കെ എടുത്തോണ്ട് വന്ന് ആ ഉറലിൽ കെട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും ഭഗവാനെ കെട്ടാൻ സാധിക്കുന്നില്ല. അപ്പോ എന്ത് തന്നെ കയറെടുത്തോണ്ട് വന്ന്, കുറച്ച് കയർ അവിടുന്ന് എടുക്കും, കുറച്ച് കയർ ഇവിടുന്ന് എടുക്കും, എല്ലായിടത്തുനിന്നും കയറെടുത്തോണ്ട് വന്നാലും കയറ് 2 ഇഞ്ച് കുറവ് കാണാണ്. ഭഗവാനെ കെട്ടുമ്പോ 2 ഇഞ്ചിന്റെ കുറവ് വരികയാണ്. ഇഞ്ച് എന്ന് പറഞ്ഞാൽ അങ്കുലം, 2 അങ്കുലം കുറവ് വരികയാണ്. അപ്പോ അവസാനം തളർന്നുപോയി. ആര്? യശോദമ്മ തളർന്നുപോയി. കെട്ടാൻ സാധിക്കാതെ ഭഗവാനെ തളർന്നുപോയി. അവസാനം കൃഷ്ണൻ തന്നെ സ്വയം അമ്മയുടെ ആ ഒരു പ്രയത്നം കണ്ടിട്ട് കൃഷ്ണൻ തന്നെ എന്ത് ചെയ്യാണ്, ആ കയർ ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണ് അമ്മയ്ക്ക്. അപ്പോ ആ ഭഗവാനെ കെട്ടാൻ സാധിച്ചു. അതാണ് ആ ഉറലിൽ ഭഗവാനെ കെട്ടുന്നതാണ് ദാമോദര ലീല. അങ്ങനെ കെട്ടിയിട്ടു അമ്മ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്ന വെച്ചാൽ, എപ്പോഴും നമ്മൾ എന്താണ് നമ്മുടെ ജീവിത പ്രയത്നങ്ങളിൽ 2 ഇഞ്ച് എപ്പോഴും കുറവുണ്ടായിരിക്കും. എന്താണ് അത്? ഒന്ന് നമ്മുടെ പ്രയത്നം, അടുത്ത ഇഞ്ച് എന്താണ്? ഭഗവാന്റെ കാരുണ്യം. അപ്പോ നമ്മൾ എന്ത് പ്രയത്നിക്കുമ്പോഴും ഭഗവാന്റെ കാരുണ്യം ഇല്ലെങ്കിൽ ആ കാര്യം മുഴുമിക്കാൻ സാധിക്കില്ല. ഭഗവാനെ നമുക്ക് കെട്ടിയിടാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ നമ്മുടെ പ്രേമം കൊണ്ട്, നമ്മുടെ ആ ഒരു ഭക്തി കൊണ്ട് നമുക്ക് ഭഗവാനെ കെട്ടിയിടാൻ സാധിക്കും. അവസാനം അമ്മയുടെ ആ പ്രയത്നം കണ്ട്, അമ്മയുടെ ആ സ്നേഹം കണ്ട് കൃഷ്ണൻ തന്നെ അതിന് എന്താ പറയുക അനുവദിച്ചു കൊടുക്കാൻ ചെയ്യുന്നത്. അപ്പൊ അമ്മ ഉരുളിൽ കെട്ടിയിട്ട് അമ്മ അടുക്കളയിലേക്ക് പോയി. കുറച്ചു നേരമെങ്കിലും കൃഷ്ണൻ ഇനി ഒതുങ്ങിയിരിക്കുമല്ലോ എന്നും കരുതി അമ്മ അടുക്കളയിലേക്ക് പോവുകയാണ്. അമ്മ അടുക്കളയിലേക്ക് പോയ നേരം കൊണ്ട് കൃഷ്ണൻ എന്ത് ചെയ്യാണ്, അവിടെ 2 വൃക്ഷങ്ങളെ നോക്കുകയാണ്. ആ 2 വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നു. അതായത് യശോദമ്മയുടെയും നന്ദഗോപരുടെയും നടുമുറ്റത്ത് 2 വൃക്ഷങ്ങളും നിൽക്കുകയാണ്. ഏത് വൃക്ഷങ്ങളാ? അർജുന ട്രീസ് എന്ന് പറയും, നമ്മളത് നീർമരുത് എന്ന് പറയും. ആ 2 വൃക്ഷങ്ങൾ എന്താണ്? അതൊരു ശാപം മൂലം ആ വൃക്ഷങ്ങളായിരിക്കുന്ന 2 പേരാണ്. അതായത് ഈ ചിത്രത്തിൽ നമുക്ക് കാണാം. ഇതാണ് മണിഗ്രീവ, നളകുബേര എന്ന് പറയും. ഇവരാരാണ്? അതായത് നമുക്കറിയാം കുബേര. ആ കുബേരന്റെ മക്കളാണ് ഇവര്. കുബേരൻ എന്ന് പറഞ്ഞ ആരാണ്? ദേവന്മാരുടെ ഖജാൻജി, അതായത് ട്രഷറർ എന്ന് നമ്മൾ പറയും. അപ്പൊ ഈ 2 പേർക്കും എന്താണ്, അച്ഛന്റെ സമ്പത്ത് മൂലം ഒരുപാട് അഹങ്കാരം ഉണ്ടായിരുന്നു ഈ മണിഗ്രീവ നളകുബേരന്. അപ്പൊ ഇവർ 2 പേര് എന്താണ്, ഒരു ദിവസം കുളത്തിൽ ഇങ്ങനെ സ്ത്രീകളായിട്ട് വിവസ്ത്രരായി കുളിക്കുകയാണ്. ആ സമയത്ത് അവിടെ നാരദ മഹർഷി ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഇവർ 2 പേര് എന്താണ്, അവരുടെ ശരീരം മറയ്ക്കാനോ ആ എഴുന്നേറ്റ് നിന്ന് ആദരവോടെ ഗുരുവിനെ വന്ദിക്കാനോ ഒന്നും തന്നെ അവര് ശ്രമിച്ചില്ല. കാരണം അവര് മദ്യപിച്ചിരുന്നു. അപ്പൊ അവരെല്ലാം മറന്നിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് വെള്ളത്തില്. അപ്പോ ഈ നാരദ മഹർഷി എന്ത് ചെയ്യും, ശപിക്കുകയാണ് അവര്. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് എന്താണ്, വിവസ്ത്രരായിരിക്കുന്ന നിങ്ങൾ 2 വൃക്ഷങ്ങളായി പോട്ടെ എന്ന് ശപിക്കുകയാണ്. അപ്പൊ ആ ഉടനടി അവർ ഓടി വന്ന് മാപ്പ് ചോദിക്കുകയാണ് നാരദ മഹർഷിയോട്. അപ്പൊ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, പക്ഷെ നിങ്ങൾ വൃക്ഷങ്ങൾ എവിടെയാകും? നന്ദഗോപരുടെയും പിന്നെന്താണ് യശോദമ്മയുടെയും നടുമുറ്റത്താണ് നിങ്ങൾ 2 വൃക്ഷങ്ങളായിട്ട് നിൽക്കുക. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാപരയുഗത്തിൽ അവതരിക്കുമ്പോൾ ഒരുപാട് ലീലകൾ കാണിക്കും. ആ ലീലകൾ കാണിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഭഗവാൻ എന്ത് ചെയ്തു, ഈ ഉറലിൽ കെട്ടിയിരിക്കുന്ന ഈ ഭഗവാൻ എന്ത് ചെയ്തു, ശ്രീകൃഷ്ണ ഭഗവാൻ മുട്ടുകുത്തി പോയി ആ വൃക്ഷങ്ങളെ കണ്ടു. അവർക്ക് മോക്ഷം കൊടുക്കാനുള്ള സമയം അടുത്തു എന്ന് ശ്രീകൃഷ്ണ ഭഗവാന് മനസ്സിലായി. എന്നിട്ട് ആ വൃക്ഷങ്ങളുടെ നടുവിൽ പോവാണ്. അങ്ങനെ പോകുമ്പോ എന്താണ്, ഈ ഉറൽ അതിൽ കുടുങ്ങുമ്പോ കൃഷ്ണൻ അതിശക്തമായി വലിക്കുകയാണ്. അപ്പോ കട ഇളകി പോരുകയാണ്. ഈ വൃക്ഷങ്ങളുടെ കട ഇളകി അതിങ്ങനെ വേരോടുകൂടി ഇങ്ങനെ സെപ്പറേറ്റ് ആയി ഇങ്ങനെ വീഴുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വീഴുമ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് ദിവ്യമായ ഈ 2 രൂപങ്ങൾ പുറത്തേക്ക് വരുന്നു. അവർക്ക് ആ ശാപത്തിൽ നിന്ന് അവര് വിമോചിതരായി അവര് ഭഗവാൻ ശ്രീകൃഷ്ണനെ തൊഴുത് പ്രദക്ഷിണം വെച്ച് അവരുടെ ആ ലോകങ്ങളിലേക്ക് അവര് പോവുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് അവർക്ക് ശാപമോചനം നടത്തി കൊടുത്തു ഭഗവാൻ ദാമോദര ലീല ചെയ്ത സമയത്ത്. അതങ്ങനെ ഒരു പ്രശസ്തമായ ഒരു ലീലയാണ് ഭഗവാന്റെ. കാർത്തിക മാസത്തിൽ നടന്ന ലീലയാണ്. വീതരാഗ ഭയക്രോധ മന്മയാ മാമുപാഷിതാഃ ബഹവോ ജ്ഞാന തപസാ ഭൂതാമദ്ഭാവമാഗതാഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് ഭഗവാൻ പറയണേ, രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതനായി എന്നിൽ തന്നെ മുഴുകി ശരണം പോകിയ അനേകം പേർ എന്നെ കുറിച്ചുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമം
പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നലെയും പറഞ്ഞു ആ രാഗദ്വേഷ അല്ലെ നമ്മൾ പറഞ്ഞു. അപ്പൊ രാഗം എന്ന് പറഞ്ഞ എന്താണ്? ഈ ഭൗതികമായിട്ടുള്ള ആസക്തി, ഈ ഭൗതികമായിട്ട് നമുക്ക് കിട്ടുന്ന ഇന്ദ്രിയ സുഖത്തിലുള്ള ആ ആസക്തിയാണ് രാഗം എന്ന് പറയുന്നത്. ഭയം എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ചുറ്റുപാടുമുള്ള ഭയം, അതായത് മരണഭയമായിരിക്കുക, നമുക്ക് അപകടം സംഭവിക്കുമോ എന്ന ഭയമായിരിക്കുക, കള്ളന്മാരുടെ ഭയമായിരിക്കുക, സുരക്ഷിതത്വത്തെ ചൊല്ലിയിട്ടുള്ള ഭയമായിരിക്കുക, എന്ത് ഭയം വേണേലും ആവാം, അതൊരു ഭയം. പിന്നെ ക്രോധം, ക്രോധം എന്ന് പറഞ്ഞാൽ അത് എവിടുന്നാ വരുന്നത്? കാമത്തിൽ നിന്നാണ് ക്രോധം വരുന്നത്. അപ്പൊ ആ ക്രോധം, ദേഷ്യം, ഇതിൽ നിന്നൊക്കെ നമ്മൾ മോചിതരാകണം. അതാണ് ഭഗവാൻ പറയുന്നത്, രാഗം ഭൗതികമായിട്ടുള്ള ആസക്തിയിൽ നിന്നും ഭയത്തിൽ നിന്നും ദേഷ്യത്തിൽ നിന്നൊക്കെ നമ്മൾ മോചിതരായി എന്നിൽ തന്നെ മുഴുകി, ഭഗവാനിൽ തന്നെ നമ്മൾ മുഴുകി ശരണം പ്രാപിക്കണം. നമ്മൾ എപ്പോഴും പറയാറില്ലേ, അതായത് ഭഗവാനിൽ ശരണം പ്രാപിക്കാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കണം. അങ്ങനെ ശരണം പ്രാപിച്ച അനേകം പേര് എന്താണ് ഭഗവാൻ പറയുന്നത്? ജ്ഞാനത്താൽ. നമുക്ക് ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മാത്രമാണ് ഭഗവാന്റെ ആ ജ്ഞാനം, അതുകൊണ്ടാണല്ലോ അതീന്ദ്രിയ ജ്ഞാനം, ആ ആത്മീയ ജ്ഞാനം അതീന്ദ്രിയമാണ്. അത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ശരണം പ്രാപിക്കണം, എങ്കിലേ ഭഗവാൻ അത് നമുക്ക് മനസ്സിലാക്കി തരുള്ളൂ. ആ ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി, കാരണം നമ്മൾ ഇരുട്ടിലാണ്, അജ്ഞാനത്തിലാണ്, അന്ധകാരത്തിലാണ്. അപ്പൊ നമുക്ക് ഭഗവാന്റെ ജ്ഞാനം എപ്പോഴും ഒരു വെളിച്ചമാണ്. ആ വെളിച്ചം കിട്ടുമ്പോഴാണ് നമ്മൾ ശുദ്ധീകൃതരാകാൻ പറ്റൂ. ആത്മാവായിട്ടും മാനസികമായിട്ടും നമ്മൾ എന്താണ്, നമ്മുടെ ബുദ്ധിയും മനസ്സും ശരീരവും ആത്മാവും എല്ലാം ശുദ്ധീകൃതമാകണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ ജ്ഞാനം വേണം. എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ ജ്ഞാനം കിട്ടിയാൽ, ഭഗവാനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ മാത്രമല്ലേ ഭഗവാനോടുള്ള ആ സ്നേഹം നമുക്കുണ്ടാകുള്ളൂ. അതാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്, അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇതിപ്പോ ഭഗവാൻ പറയുന്നു എങ്ങനെ, ആരൊക്കെ ഏതൊക്കെ രീതിയിലാണ് ശരണം പ്രാപിക്കുക, ആ രീതിയിൽ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും. ഏ യഥാമാം പ്രപദ്യന്തെ താം സതൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തെ മനുഷ്യാപാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ഇവിടെ ഭഗവാൻ പറയുന്നു ആര് ഏതൊക്കെ അളവിലാണ് ശരണം പ്രാപിക്കുന്നത് ഭഗവാനെ, ആ രീതിയിലാണ് നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുക. അത് ഭഗവാൻ പറയാണ്. നമ്മുടെ ശരണാഗതി 100% തീർച്ചയായിട്ടും ഭഗവാൻ നമുക്ക് 100% പ്രതിഫലം നൽകും. അല്ല ഞാൻ ഒരു പെർസെന്റേജ് മാത്രം, അല്ലെങ്കിൽ ഞാൻ 20% മാത്രമാണ് ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുക, എങ്കിൽ 20% മാത്രമേ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയുള്ളൂ. അതാണ് ഇവിടെ. ഇപ്പൊ ഈ ചിത്രത്തിൽ ആരെ കാണുന്നത്? നമ്മൾ പൂന്താനം അല്ലെ, ഒരു ഭക്ത കവിയാണ് അല്ലെ. പൂന്താനം എത്രയോ വർഷങ്ങൾ ഭഗവാന്റെ ഭക്തി ചെയ്തു, ഒരുപാട് കാലം കുഞ്ഞുങ്ങളില്ലാതെ പ്രാർത്ഥനയിൽ സമർപ്പിച്ചു അല്ലെ. അവസാനം ശരണാഗതി പ്രാപിച്ച് അവസാനം ഒരു കുഞ്ഞിനെ ഭഗവാൻ കൊടുത്തു. പക്ഷെ ആ കുഞ്ഞിന് ദീർഘായുസ് ഉണ്ടായില്ല അല്ലെ. എളുപ്പത്തിൽ തന്നെ ആ കുഞ്ഞ് മരണപ്പെടുകയും ചെയ്തു. പക്ഷെ എങ്കിലും ആ കുഞ്ഞ് മരണപ്പെട്ടു പോലും ഒരിക്കലും എന്താ പറയാ, പൂന്താനം ദുഃഖിതനായില്ല അല്ലെ. വീണ്ടും എന്താ ചെയ്തത്? വീണ്ടും ഭഗവാനിൽ തന്നെയാണ് ശരണം പ്രാപിച്ചത്. അങ്ങനെയാണ് പറയുന്നത്. അപ്പോ ആ പൂന്താനം കവിയും അല്ലെങ്കിൽ നമുക്ക് കുരൂരമ്മയും കാണാം. ഇങ്ങനെ ഇവരൊക്കെ എന്താണ് ചെയ്തത്? അവര് ഭഗവാനിൽ അത്രത്തോളം ശരണാഗതി പ്രാപിച്ച ആൾക്കാരാണ്. അപ്പൊ അതേപോലെ ഭഗവാൻ പറയണ ആരൊക്കെ ഏതൊക്കെ അളവിലാണോ ശരണം പ്രാപിക്കുന്ന ആ രീതിയിൽ ഞാൻ അവരെ അനുഗ്രഹിക്കും. അപ്പൊ കാരണം എല്ലാ വിധത്തിലും എന്റെ മാർഗത്തെയാണ് അവര് പിന്തുടരുന്നത്. അതാണ് ഭഗവാന്റെ മാർഗമായിരിക്കണം നമ്മുടെ ജീവിത മാർഗം. അല്ലാതെ ഭഗവാൻ ഇട്ട് തന്ന മാർഗത്തിൽ നമ്മൾ സഞ്ചരിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് ഭഗവാന്റെ സ്നേഹവും പ്രേമവും ഒക്കെ നമുക്ക് ലഭിക്കുന്നത്? തീർച്ചയായിട്ടും ഇല്ല. നമുക്ക് ഭഗവാനെ തന്നെയാണ് പിന്തുടരേണ്ടത്. അപ്പൊ ഇവിടെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഇന്നലെ നമ്മൾ 4 ആശ്രമങ്ങളെ കുറിച്ച് പഠിച്ചു. ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ. ഇവിടെ 4 വർണ്ണങ്ങളെ കുറിച്ച് പഠിക്കുകയാണ് നമ്മൾ. 4 വർണ്ണങ്ങൾ ഭഗവാൻ പറയുന്നു. ഭഗവാൻ സൃഷ്ടിച്ച 4 വർണ്ണങ്ങളെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നമുക്ക് നോക്കാം എന്താണ് 4 വർണ്ണങ്ങൾ എന്ന് നമുക്കിവിടെ നോക്കാം. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിധി അകർത്താരം അവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അതായത് ഭഗവാൻ എന്ത് ചെയ്തു? 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. ഏതാണ് 4 വർണ്ണം? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര. ഇതാണ് 4 വർണ്ണങ്ങൾ. പക്ഷെ ഭഗവാൻ പറയുന്നു എങ്ങനെയാണ് ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത്? ഗുണകർമ്മ വിഭാഗശഃ. ഗുണത്തിന്റെയും അവർ ചെയ്യുന്ന കർമ്മത്തിന്റെയും അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഭഗവാൻ ഇത് സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഗുണങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞു? സത്വഗുണ, രജോ ഗുണ, തമോ ഗുണ. അപ്പൊ ഈ 3 ഗുണത്തിൽ ഏത് ഗുണത്തിലാണോ അവർ പെടുന്നത്, അതേപോലെ ഏത് കർമ്മമാണോ അവർ ചെയ്യുന്നത്, അതിനനുസരിച്ചാണ് ഭഗവാൻ ബ്രാഹ്മണൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്ന് വേർതിരിച്ചിരിക്കുന്നത്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ചിത്രത്തിൽ ആദ്യമായിട്ട് കാണും നമ്മളിവിടെ ബ്രാഹ്മണന്റെ ജോലി എന്ന് പറയുമ്പോൾ
വേദാധ്യയനം, വേദങ്ങളെ പഠിക്കുക. പിന്നെ എന്താ പറയുക, ഭഗവാന്റെ ബ്രഹ്മ ജാനാതി ഇതി ബ്രാഹ്മണ, അതായത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുന്നവനാണ് ബ്രാഹ്മണൻ. അപ്പൊ ഭഗവാന്റെ ജ്ഞാനം നേടുക, നാമജപം ചെയ്യുക, ആ ജ്ഞാനം നേടിയത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, യജ്ഞയാഗാദികൾ ചെയ്യുക, ഇതൊക്കെയാണ് ഒരു ബ്രാഹ്മണന്റെ ജോലി. അത് സത്വഗുണത്തിലാണ് ബ്രാഹ്മണൻ ഉണ്ടാവുക. ഇനി അടുത്തത് എന്താണ്? ക്ഷത്രിയൻ. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സംരക്ഷണം. ക്ഷത്രിയന്റെ ജോലി എന്താണ്? സംരക്ഷണം. അതായത് നമ്മൾ ഇന്നത്തെ ക്ഷത്രിയന്മാർ എന്ന് പറയുമ്പോൾ ഭരണാധികാരികളാണ്, രാഷ്ട്രീയക്കാരാണ്. അവരെന്താണ്? മറ്റുള്ളവരെ, പ്രജകളെ, അവരെ ആശ്രയിച്ചിരിക്കുന്ന പ്രജകളെ അവര് സംരക്ഷിക്കണം, അതാണ് അവരുടെ ജോലി. അപ്പോ അവര് രജോ ഗുണത്തിലാണ് വരുന്നത്. കാരണം എന്താണ്? അവരെന്താണ് ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യണം, അവര് പ്രൊട്ടക്ട് ചെയ്യണം, അവരുടെ പ്രജകളെ സംരക്ഷിക്കുക എന്നതാണ് അവരുടെ ജോലി. അപ്പൊ അവര് രജോ ഗുണവും, അവരുടെ ജോലി സംരക്ഷിക്കുക എന്നതാണ്. മൂന്നാമത്തെ എന്താണ്? ഈ പശുവിനെ കൊണ്ടുപോകുന്ന ഒരാൾക്ക് കാണും നമ്മള് ഗോരക്ഷ, വാണിജ്യ, അതാണ് വൈശ്യ എന്ന് പറഞ്ഞ എന്താണ്? വ്യാപാരം നടത്തുന്നത്, അതായത് ബിസിനസ് മാൻ എന്ന് നമ്മൾ പറയില്ലേ. അപ്പോ ഗോരക്ഷ, അതായത് ഗോക്കളെ രക്ഷിക്കുന്നത്, കൃഷി ചെയ്യുന്നത്, വ്യാപാരം ചെയ്യുന്നവർ, ഇവരൊക്കെ എന്താണ്? വൈശ്യന്മാരെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇവർ ഏത് ഗുണത്തിലാണ് വരുന്നത്? ഇവര് മിക്സ് ആയിട്ടുള്ള സമ്മിശ്രമായ ഗുണമാണ്. അതായത് അവർക്ക് തമോ ഗുണവും ഉണ്ടായിരിക്കും, രജോ ഗുണവും ഇവർക്ക് ഉണ്ടായിരിക്കും. ഇത് 2 ഗുണങ്ങളാണ് ഈ വൈശ്യർക്ക് ഉണ്ടാവുക. പിന്നെ ഏറ്റവും ലാസ്റ്റ് എന്താണ്? അതാണ് ശൂദ്ര. ശൂദ്ര എന്ന് പറയുമ്പോൾ എന്താണ്? ഈ മേൽ പറഞ്ഞ 3 വർണ്ണങ്ങളെയും സേവനം അനുഷ്ഠിക്കുക. അതാണ് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ എന്ന 3 വർണ്ണങ്ങൾക്കും സേവനം അനുഷ്ഠിക്കലാണ് 4ാമത്തെ വർണ്ണത്തിന്റെ ജോലി. അതാണ് ശൂദ്ര. അവര് തൊഴിലാളി വർഗം എന്ന് നമ്മൾ പറയും. അത് തമോ ഗുണമാണ് അതിന്റെ ലക്ഷണം. അപ്പൊ തമോ ഗുണത്തിലാണ് അവരുണ്ടാവുക. അപ്പൊ ഇതിങ്ങനെയാണ് ഭഗവാൻ സൃഷ്ടിച്ച 4 വർണ്ണങ്ങൾ. നമാം കർമാണി ലിബന്തി നമേ കർമ്മ ഫല സ്പൃഹ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും തന്നെ എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫല ഇച്ഛയും ഇല്ല. ഇതിനെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ ഒരിക്കലും കർമ്മഫലങ്ങളില്ല. കാരണം ഭഗവാൻ ഇതൊക്കെ സൃഷ്ടിച്ചു. ഭഗവാൻ 3 ഗുണങ്ങളെ സൃഷ്ടിച്ചു, 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചു എന്നും പറഞ്ഞ് ഭഗവാൻ ഈ കർമ്മങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരു രാജാവ് ആ രാജ്യത്തിലെ പ്രജകളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജാവ് ചില നിയമങ്ങളൊക്കെ കൊണ്ടുവരും എന്നും പറഞ്ഞ് രാജാവിന് ആ നിയമങ്ങൾ ബാധകമല്ല. രാജാവ് ആ നിയമങ്ങൾ കൊണ്ടുവരുന്നത് എന്താണ്? പ്രജകൾക്ക് വേണ്ടിയിട്ടാണ്. അതേപോലെ ഭഗവാൻ ഇവിടെ ഭൗതിക പ്രപഞ്ചം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു, 3 ഗുണങ്ങളെ സൃഷ്ടിച്ചു, ഇതെല്ലാം സൃഷ്ടിച്ചുവെങ്കിലും ഭഗവാൻ അതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. ഭഗവാൻ ഒരു തരത്തിലും ആ ഗുണങ്ങളാകട്ടെ, ആ കർമ്മത്തിന്റെ ഫലങ്ങളാകട്ടെ ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാനെ ബന്ധിപ്പിക്കുന്നു ഇല്ല. ഭഗവാൻ ആകട്ടെ ഇവിടെ വരുമ്പോ ഭഗവാൻ എന്താണ്? കർമ്മങ്ങൾ ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? അതായത് ഭഗവാൻ കർമ്മം ചെയ്യുന്നത് യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനാഹ, അത് കാണിച്ചു കൊടുക്കാനാണ്. അതായത് ശ്രേഷ്ഠരായ വ്യക്തികൾ ഏതാണോ മാനദണ്ഡം സ്വീകരിക്കുന്നത് അത് മറ്റുള്ളവർ അനുസരിക്കും, അത് ഫോളോ ചെയ്യും എന്നുള്ള ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഭഗവാൻ അതൊക്കെ കർമ്മങ്ങൾ ചെയ്യണം, ചെയ്യാതിരിക്കാൻ പറ്റില്ല, വിമുഖരാകാൻ കഴിയില്ല എന്നത് കാണിച്ചു കൊടുക്കാൻ മാത്രമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ കർമ്മങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ഭഗവാന് ഫല ഇച്ഛയില്ല, കർമ്മങ്ങൾ ഭഗവാനെ ബന്ധിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഭഗവാനെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഭഗവാൻ അതൊക്കെ സൃഷ്ടിച്ചു എന്നെങ്കിലും ഭഗവാൻ അതിലൊന്നും പെടുന്നില്ല. ഭഗവാൻ സൃഷ്ടകർത്താവാണ്, പക്ഷെ ആ സൃഷ്ടി അതിന് ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയാണ് ഈ ശ്ലോകത്തില്. ഇത് ഗുരുവിനെ സ്വീകരിക്കുന്നതിന്റെ ഇമ്പോർട്ടൻസ് പറയാണ് ഭഗവാൻ ഇവിടെ. എന്തുകൊണ്ട് നമ്മൾ ജീവിതത്തിലെ ഒരു ഗുരുവിനെ സ്വീകരിക്കണം? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനഃ. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. അദ്ദേഹത്തിനെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ് എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഗുരുവിനെ സ്വീകരിക്കും. ഇപ്പൊ ചിത്രത്തിൽ ആരാ കാണുന്നത്? ശ്രീകൃഷ്ണനും ബലരാമനും. അവരെന്തുകൊണ്ടാണ് അവതരിച്ചപ്പോൾ ആ സാന്ദീപനി മുനിയെ ഗുരുവായി സ്വീകരിച്ചു? കാരണം എന്താണ്? കാണിച്ചു കൊടുക്കാണ് യദ്യദാചരതി ശ്രേഷ്ഠ. അതായത് സ്വയം ശ്രീകൃഷ്ണനാവട്ടെ, രാമൻ അവതരിച്ചപ്പോഴും ഇവരൊക്കെ ഗുരുവിനെ സ്വീകരിച്ചു. കാരണം ഗുരുവില്ലാതെ നമുക്കൊന്നും തന്നെ നേടാൻ കഴിയില്ല. കാരണം ഈ ഗുരുവിന് ഈ ജ്ഞാനം എങ്ങനെയാ കിട്ടുന്നത്? അവരുടെ ഗുരുവിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ടാവും. അവരുടെ ഗുരുവിൽ നിന്ന് സ്വീകരിച്ചു. അപ്പോ ഇത് ഗുരു പരമ്പരയിലൂടെ വരുന്ന ജ്ഞാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഗുരു ഉണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, എനിക്ക് എന്റെ കയ്യിൽ പുസ്തകമുണ്ട്, ഞാൻ സ്വയം പഠിച്ചു മനസ്സിലാക്കുക എന്ന് വിചാരിക്കുമ്പോൾ നമ്മുടെ മാനസികമായിട്ടുള്ള ഊഹാപോഹങ്ങൾ ഉണ്ടായിരിക്കും. അത് ഞാൻ എന്തൊക്കെയോ എന്റേതായ രീതിയിൽ ഞാൻ ചിന്തിച്ചു കൂട്ടും. അപ്പൊ എനിക്ക് സംശയങ്ങൾ ഉണ്ടാകാം, എന്റെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാം. അതെല്ലാം നമുക്ക് നീക്കി തരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആരുണ്ടായിരിക്കണം?
ഒരു ഗുരു ഉണ്ടായിരിക്കണം. ഈ ഗുരു ഉണ്ടെങ്കിൽ എന്താണ്, നമുക്ക് സംശയങ്ങളെല്ലാം ചോദിച്ചറിയാം, അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ഒരു ഗുരുവിനെ സമീപിക്കേണ്ടത്. ഭഗവാൻ പറയുന്നു ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, 4 കാര്യം പറയുന്നുണ്ട് ഇവിടെ. ഫസ്റ്റ് എന്താണ്, നമ്മൾ ആദ്യം ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം. രണ്ടാമത് എന്താണ്, സത്യത്തെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം. എന്താണ് സത്യം, ഭഗവാനെ കുറിച്ചും ആത്മജ്ഞാനത്തെ കുറിച്ചും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആ ഗുരുവിനെ സമീപിച്ച് സത്യത്തെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. മൂന്നാമത്തെ എന്താണ്, അദ്ദേഹത്തെ സേവിക്കുക. ഒരിക്കലും നമ്മൾ ഗുരു സ്വീകരിച്ചു, നമ്മൾ ആ ഗുരുവിനെ സേവനം അനുഷ്ഠിക്കാതെ നമുക്കൊന്നും തന്നെ നമുക്ക് നേടാൻ കഴിയില്ല. അപ്പൊ ആ സേവനം എന്താണ്, സേവനം ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ നമ്മുടെ ആ ഈഗോ, നമ്മൾ പറയില്ലേ ഈ അഭിമാനം, ആ ദുരഭിമാനം നമുക്കുണ്ടായിരിക്കില്ല, അഹങ്കാരം, നമ്മുടെ അത് ഇല്ലാതാകണമെങ്കിൽ നമ്മൾ സേവനം അനുഷ്ഠിക്കണം. അപ്പൊ നമ്മൾ അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. അല്ലാതെ ഗുരുവിനെ അതായത് ഗുരുവിനെ ചാലഞ്ചിങ് മോഡിൽ നമ്മൾ ചോദിക്കാൻ പാടില്ല. അതായത് ഗുരുവിന്റെ നോളജ് അല്ലെങ്കിൽ ഗുരുവിന്റെ ജ്ഞാനം നമ്മൾ എന്താ പറയാ, നമ്മൾ പരീക്ഷിക്കാൻ വേണ്ടി ചോദിക്കാൻ പാടില്ല. പക്ഷെ ഗുരുവിനെ വിനയപൂർവ്വം ചോദിക്കണം എന്ന് ഭഗവാൻ പഠിപ്പിച്ചതാണ്. കാരണം നമുക്കറിയാം അർജുനൻ എന്താ ചെയ്തേ, അർജുനന് സംശയം തോന്നി, ആ ഒരു പ്രതിസന്ധിയിലായി അല്ലെ, ധർമ്മസങ്കടത്തിലായി. അപ്പൊ അർജുനൻ എന്താ ചെയ്തേ, കൃഷ്ണനെ ശരണം പ്രാപിച്ചു. വിനയപൂർവ്വം രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങി മുട്ടുകുത്തി കയ്യും കൂപ്പി നിന്നു പ്രാർത്ഥിച്ച് ചോദിക്കുകയാണ്, എനിക്ക് ഉപദേശിച്ചാലോ എന്ന് പറയാണ്. പക്ഷെ ഒരിക്കലും അർജുനൻ തേരിൽ ഇരുന്നു കൊണ്ട് ജ്ഞാനം സ്വീകരിച്ചില്ല അല്ലെ. പക്ഷെ ആ ദുര്യോധനൻ എന്താ ചെയ്തേ, ദുര്യോധനൻ ആ ഗുരുവായ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നു. അവിടെ അടുത്ത് ചെന്നിട്ട് എന്താ ചെയ്തേ, അവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അത് വിനയമില്ല, അവിടെ അഹങ്കാരമാണ്. അപ്പോ എപ്പോഴും നമ്മൾ ഗുരുവിനെ സമീപിക്കുമ്പോൾ നമുക്ക് ആ വിനയം ഉണ്ടായിരിക്കണം. ചോദിക്കുമ്പോഴും ആ വിനയപൂർവ്വം നമ്മൾ ചോദിച്ചറിയണം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞതുകൊണ്ട് അദ്ദേഹം ആ ജ്ഞാനം നമുക്ക് ഉപദേശിച്ചു നൽകും. കാരണം അദ്ദേഹം സ്വയം ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തി ആയതുകൊണ്ട്, ഗുരു പരമ്പരയിൽ വരുന്നതുകൊണ്ട് അദ്ദേഹം തീർച്ചയായിട്ടും നമുക്ക് ആ ജ്ഞാനം നമുക്ക് അതേപോലെ പകർന്നു തരുമെന്നുള്ള കാര്യങ്ങൾ ഇവിടെ ഭഗവാൻ പറയാണ്. അഗ്നശ്ച അശ്രദ്ധജാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകേസ്തി ന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളും ആയവർക്ക് ഈ ഈശ്വരാവബോധം ലഭിക്കുന്നില്ല, അവർ അധപതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, ആരാണോ ഭഗവാന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ധർമ്മഗ്രന്ഥങ്ങളെയൊക്കെ സംശയദൃഷ്ടിയിൽ നോക്കുന്നത്, അവർക്ക് ഒരു തരത്തിലും എന്താണ് ഭഗവാൻ പറയുന്നത്, വിനശ്യതി, അവർക്ക് ഒരു തരത്തിലും അവർ അധപ്പതിക്കുമല്ലാതെ അവർക്ക് ഒരു തരത്തിലും നന്മ ഉണ്ടാകില്ല. അതായത് ഭഗവാൻ പറയണ സംശയദൃഷ്ടിയിൽ വീക്ഷിക്കുന്ന അജ്ഞരാണ്, അവർക്ക് ജ്ഞാനമില്ല. അവർക്ക് ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് ഭഗവാന്റെ കാര്യങ്ങൾ അവർ സംശയദൃഷ്ടിയിൽ വീക്ഷിക്കുന്നത്. അവിശ്വാസികളാണ്, അവർക്ക് ഒരിക്കലും ഭഗവാന്റെ ഈശ്വരാവബോധം ഉണ്ടാകാൻ പോകുന്നില്ല, അവർ അധപതിക്കും. സംശയാലുവായ ആ ജീവൻ എന്താണ് സംഭവിക്കുന്നത്, ഇഹലോകം അതേപോലെ പരലോകത്തിലും സന്തുഷ്ടി ഉണ്ടാകും. എന്തുകൊണ്ടാണ് പരലോകം എന്ന് പറയുന്നത്, ഇഹലോകം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജീവിക്കുന്ന ഭൂമി, ഈ ഭൂമിയിലാകട്ടെ, ഇനി പരലോകം നമുക്ക് മുകളിൽ എന്താണ്, നമുക്ക് മുകളിൽ 6 ഉപരിലോകങ്ങളുണ്ട്. നമ്മുടെ ഭൂമിക്ക് താഴെ 7 അധോലോകങ്ങൾ, അധമലോകങ്ങളുണ്ട്. മുകളിലുള്ള ലോകങ്ങൾ ഏതൊക്കെയാണ്, അവിടെ നമുക്ക് ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അതായത് മുകളിൽ ബ്രഹ്മലോകമുണ്ട്, ബ്രഹ്മലോകം വരുന്നു, ജനലോക, മഹർലോക, പിന്നെ സ്വർലോക, ഭുവർലോക, ഭൂലോക എന്നുള്ള ലോകങ്ങളാണ്. താഴെ അത്തല, വിതല, സുതല, തലാതല, മഹാതല, രസാതല, പാതാല എന്നുള്ള ലോകങ്ങൾ താഴെയും ഉണ്ട്. അപ്പൊ ഇത്രയും ലോകങ്ങളുണ്ട്. അപ്പൊ പറയണ ഭഗവാൻ, ഈ ലോകത്തിലായിക്കോട്ടെ ഇനി പരലോകത്തിലും അവർക്ക് എന്താണ്, സന്തുഷ്ടി ലഭിക്കാൻ പോകുന്നില്ല. ആർക്കാണ്, ഭഗവാനെ അവിശ്വസിക്കുന്ന ആൾക്കാർക്ക്, ഭഗവാനെ സംശയദൃഷ്ടിയിൽ നോക്കുന്ന ആൾക്കാർക്ക്, ഭഗവാന്റെ കാര്യങ്ങളും ധർമ്മഗ്രന്ഥങ്ങളെയൊക്കെ സംശയദൃഷ്ടിയിൽ നോക്കുന്ന ആൾക്കാർക്ക് ഒരു തരത്തിലും മനസമാധാനം കിട്ടാൻ പോകുന്നില്ല, ഭഗവാന്റെ കാരുണ്യവും ലഭിക്കുന്നില്ല. യോഗ സന്യസ്ത കർമ്മണാം ജ്ഞാനസംഛിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, ഭഗവാൻ പറയാണ്, ധനഞ്ജയ എന്ന് പറഞ്ഞ എന്താണ്, ധനത്തെ സമ്പാദിച്ചവൻ. ആരാണ്, അർജുനന്റെ പേരാണ് ധനഞ്ജയ. ധനം എന്ന് പറഞ്ഞാൽ ആ സമ്പത്ത് നേടിയവനാണ് അർജുനൻ. തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, ധനഞ്ജയ തന്റെ കർമ്മഫലങ്ങളെല്ലാം ത്യജിച്ചു. അപ്പൊ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അത് നല്ല കർമ്മമായിരിക്കാം, ചിലപ്പോൾ നമ്മൾ ദാനം കൊടുക്കാതിരിക്കുക. എന്നിട്ട് നമ്മൾ എന്താണ് ചിലപ്പോൾ ചിന്തിക്കുക, ആ ദാനം ചെയ്യുമ്പോൾ എനിക്കൊരു സ്വർഗപ്രാപ്തി കിട്ടട്ടെ എന്ന് ഞാൻ ആലോചിക്കുമ്പോൾ എന്താണ്, നമ്മൾ ശരിയായിരിക്കാം, ആ പുണ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്വർഗത്തിലേക്ക് പോകും. പക്ഷെ അത് ശാശ്വതമല്ല. ആ സ്വർഗത്തിൽ കുറച്ച് സമയം ചെലവഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ
വീണ്ടും ഭൂമിയിലേക്ക് തന്നെ വരണം, വീണ്ടും നമ്മളിവിടെ ജനിക്കണം. അതുകൊണ്ടാണ് പാപമായാലും പുണ്യമായാലും ഈ ഭക്തന്മാർക്ക് ഇതൊന്നും ആവശ്യമില്ല. കാരണം എന്താണ്? ഭക്തി ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അകർമ്മ എന്ന് പറഞ്ഞ എന്താണ്? കർമ്മബന്ധനത്തിൽ നിന്ന് നമ്മളത് മോചിപ്പിക്കുകയാണ്. അത് നല്ല കാര്യങ്ങളായിക്കോട്ടെ, അത് ഏത് കാര്യമായാലും നമുക്കവിടെ ബന്ധനമില്ല. അല്ലെങ്കിൽ പുണ്യം പോലും നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ പോലും നമ്മളെ ബന്ധിപ്പിക്കും. നമ്മൾ വീണ്ടും വീണ്ടും ജനന മരണത്തിന്റെ ചക്രത്തിൽ വന്ന് വീഴും. അതുകൊണ്ട് അതില്ലാതാകണമെങ്കിൽ നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന രീതിയിൽ, അതായത് യജ്ഞം എന്ന രീതിയിൽ ആ വിഷ്ണുവിന് സമർപ്പിക്കണം. അപ്പൊ നമുക്കത് ബന്ധനത്തിൽ ആക്കുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നു ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർ. എന്താണ് ഇവിടെ? ഭഗവാൻ ഒരിക്കലും ഭക്തി എന്ന് പറയുന്നില്ല, ഭക്തിയുത സേവനം. എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞു, ഭഗവാനെ നമ്മൾ 9 രീതിയിൽ സേവിക്കുക, അല്ലെ? സേവനം അനുഷ്ഠിക്കുക. അതായത് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. 9 രീതിയിൽ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ ഭക്തി എപ്പോഴും നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ അതിൽ സേവനം ഉണ്ടായിരിക്കണം. സേവനമില്ലാതെ ഒരിക്കലും ഭക്തിയല്ല. നമ്മൾ വെറുതെ ഭക്തി ഉണ്ട് എനിക്ക് എന്ന് പറയുമ്പോൾ അത് വാക്കുകൊണ്ടല്ല ഭക്തി കാണിക്കുക. ഭക്തി നമ്മൾ ആക്ഷനിലൂടെയാണ്. അതെന്ത് പറയുമ്പോൾ നമ്മൾ എന്താണത്? നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ ഭഗവാന്റെ സ്നേഹം നമ്മൾ കാണിക്കണം. എങ്ങനെയാണ്? ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുക, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക. ആ ഭഗവാന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അതാണ് ഭക്തി എന്ന് പറയുമ്പോൾ. സേവനം, ഇപ്പൊ നമ്മൾ ഒരു അമ്മ, അല്ലെ, കുഞ്ഞുങ്ങളെ ഇഷ്ട എന്ന് പറയുമ്പോൾ നമ്മൾ അത് നിഷ്കാമമായിട്ട്, അതായത് നമ്മുടെ ഉള്ളിൽ ഒരു തരത്തിലും നമുക്ക് കാമമില്ല, അതായത് ആഗ്രഹമില്ല. എന്റെ കുഞ്ഞിനെ ഞാൻ ഇപ്പൊ നോക്കുമ്പോൾ അത് എന്റെ കുഞ്ഞ് ഫ്യൂച്ചറിൽ എന്നെ നോക്കും എന്നുള്ള ആ ഒരു ആഗ്രഹമൊന്നും ഇല്ലാതെ നമ്മൾ നിസ്വാർത്ഥമായി നമ്മൾ എന്താ ചെയ്യുക? കുഞ്ഞിനെ നമ്മൾ സ്നേഹിക്കുന്നു, അല്ലെ? ആ കുഞ്ഞിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, സ്നേഹത്തോടെ പരിപാലിക്കും. ആ കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാം ഒരുപാട് സാക്രിഫൈസ് ചെയ്യും, ത്യാഗങ്ങൾ അനുഷ്ഠിക്കും, ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യും. അതേപോലെ തന്നെ ഭഗവാന് നമ്മൾ ഇഷ്ടം എന്ന് പറയുമ്പോൾ, ഭഗവാനെ നമുക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്? ഭഗവാന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ജീവിതത്തിൽ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, ഒരുപാട് ത്യാഗം അനുഷ്ഠിക്കേണ്ടി വരും. കാരണം ഭഗവാൻ പറഞ്ഞിട്ടുള്ള പോലെ ചെയ്യുമ്പോൾ ചില സമയത്ത് അത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളായിരിക്കാം, പക്ഷെ അത് നമ്മൾ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി നമ്മളത് ഉപേക്ഷിക്കും. എന്തുകൊണ്ടാണത്? സ്വന്തം ഇഷ്ടത്താൽ. അഥവാ നമ്മൾ പറയും തപശ്ചര്യ. കലിയുഗത്തിലെ തപശ്ചര്യ എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്. അപ്പൊ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുക ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ നമുക്ക് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ടല്ല. ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. അതാണ് സേവനം. അപ്പൊ ഭഗവാൻ പറയുന്നു ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ. നമുക്ക് ജ്ഞാനം കിട്ടിയാൽ മാത്രമേ നമ്മുടെ മനസ്സിലുള്ള ആ സംശയങ്ങൾ നീങ്ങുള്ളൂ. അപ്പൊ നമ്മൾ പറയുന്നില്ലേ, സംശയങ്ങൾ എന്ന് പറയുന്നത് ഇരുട്ടിനെ പോലെയാണ്, അന്ധകാരമാണ്. ഈ ഇരുട്ടാകുന്ന സംശയങ്ങൾ നീങ്ങണമെങ്കിൽ ജ്ഞാനമാകുന്ന ഭഗവത്ഗീത എന്ന വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. ഭഗവത്ഗീതയാവട്ടെ, ഭാഗവതമാകട്ടെ, ഇതൊക്കെ എന്താണ്? വെളിച്ചമാണ്, സൂര്യനെ പോലെയാണ്. അപ്പൊ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് എന്താണ്? ഒരിക്കലും ഇരുട്ടില്ല. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരുട്ടില്ല. അപ്പൊ അതേപോലെ തന്നെ ഭഗവാന്റെ ജ്ഞാനം നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ സംശയങ്ങളാകുന്ന ആ ഇരുട്ടില്ല, അത് നീങ്ങിക്കഴിഞ്ഞു. അതാണ് ആധ്യാത്മിക ജ്ഞാനത്തിൽ നിന്ന് സംശയങ്ങളാകുന്ന ഇരുട്ടെല്ലാം നീങ്ങിക്കഴിഞ്ഞ് യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. കാരണം അപ്പോഴാണ് നമുക്ക് മനസ്സിലാകാൻ ഞാൻ ഈ ശരീരമല്ല. നമുക്ക് ആ ശാരീരിക ബോധം ക്രമേണ, ഒറ്റടിക്കല്ല, ക്രമേണ അത് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. കലിയുഗത്തിൽ വേണ്ടുന്നത് എന്താണ്? മന്ത്രം ജപിക്കലാണ്. അത് ചെയ്ത് പതിയെ എന്താവും? നമ്മുടെ ആ ശാരീരിക ബോധം ക്രമേണ നഷ്ടപ്പെട്ട് നമ്മൾ ആത്മാവിൽ സ്ഥിതി ചെയ്യാൻ അനുവദിക്കും. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അങ്ങനെ മാത്രമാണ് ഒരാൾക്ക് രക്ഷയുള്ളൂ. കർമ്മഫലത്തിൽ നിന്ന് അയാൾ ബന്ധിക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോ നമുക്കറിയാം, എന്താ പറയുക, നേരത്തെ ചിത്രത്തിൽ നമ്മൾ കണ്ടു എന്താണ്? നരസിംഹ അവതാരമാണ്. എന്തുകൊണ്ട് നരസിംഹ അവതാരം വന്നത്? അതുകൊണ്ടല്ലോ ഭഗവാൻ പറയുന്നത് അവിശ്വാസികൾക്ക് ഒട്ടും തന്നെ എന്നെ മനസ്സിലാകുന്നില്ല, അവർക്ക് എന്നെ ഈ ലോകത്തിലായാലും മറ്റു ലോകത്തിലും ഭഗവാൻ പറയുന്നു അവർക്ക് സന്തുഷ്ടി ലഭിക്കുന്നില്ല. കാരണം അസുരകുലത്തിൽ ജനിച്ച കുട്ടിയാണ് പ്രഹ്ലാദ മഹാരാജാവ്. അസുരനായിരുന്നു. അച്ഛനാരായിരുന്നു? ഹിരണ്യകശിപു എന്ന ഒരു അസുരനായിരുന്നു. പക്ഷെ അസുരകുലത്തിലാണ് ഈ പ്രഹ്ലാദ മഹാരാജാവ് ജനിച്ചതെങ്കിലും ഗർഭാവസ്ഥയിൽ തന്നെ, അതായത് കയാതുവിന്റെ അമ്മയായ കയാതുവിന്റെ ഗർഭത്തിൽ ഇരിക്കുമ്പോ തന്നെ നാരദ മഹർഷിയുടെ ആ ഉപദേശങ്ങൾ കേട്ട്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കേട്ടിട്ട് ഈ കുഞ്ഞ് പുറത്തു വരുന്നത്. അപ്പോ തികച്ചും ഒരു എന്താ പറയാ, കൃഷ്ണഭക്തനായി മാറി. ഈ കുഞ്ഞ്
പക്ഷെ അത് അച്ഛന് ഒട്ടും തന്നെ സഹിച്ചില്ല. പക്ഷെ സ്വന്തം അച്ഛന് മകൻ തന്നെയാണ് ഉപദേശം നൽകിയത്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഭഗവാനെ നമ്മൾ വിശ്വസിക്കണം, ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും എന്തൊക്കെ പറഞ്ഞാലും അച്ഛനായ ആ അസുര രാജാവായ ഹിരണ്യകശിപു ഒട്ടും തന്നെ സമ്മതിക്കാതെ വന്നു അല്ലെ. അങ്ങനെ സംഭവിക്കുമ്പോ എന്താ സംഭവിച്ചവിടെ? അവിടെ അവസാനം ആ ഭഗവാൻ പറഞ്ഞില്ലേ, പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം, അതായത് ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ഭഗവാൻ അവതരിക്കും, യുഗം തോറും അവതരിക്കും. അങ്ങനെ ആ തൂണ് പിളർന്ന് ആര് വന്നു? നരസിംഹാവതാരം വന്നു. അവസാനം എന്ത് ചെയ്തു? ആ അസുര രാജാവിനെ വധിച്ചു. അങ്ങനെയാണ് സംഭവിക്കുക. അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾ എപ്പോഴും വിശ്വാസം, നമുക്ക് ഈ വിശ്വാസം ഇല്ലാത്തവർക്ക് എത്ര പറഞ്ഞു കൊടുത്താലും അവരൊട്ടും തന്നെ അതിന് കേൾക്കാനോ അത് മനസ്സിലാക്കാനോ അവര് തയ്യാറാവില്ല. തസ്മാജ്ഞാന സംഭൂതം ഹൃതസ്ഥം ജ്ഞാനസിനാത്മനഃ ചുപ്പൈനം സംശയം യോഗം ഉത്തിഷ്ഠോത്തിഷ്ഠ ഭാരത. ഉത്തിഷ്ഠോത്തിഷ്ഠ ഭാരത അവിടെ പറയുന്നു. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ. ഭഗവാൻ പറയാണ് അർജുനനോട്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഈ സംശയങ്ങൾ എന്താണ്? അത് ഇരുട്ടാണ്. അപ്പൊ ജ്ഞാനം എന്ന വെളിച്ചം വരുമ്പോൾ എന്താണ്? ഇരുട്ടെല്ലാം മാറിക്കിട്ടും, ഇരുട്ട് നീങ്ങിക്കിട്ടും. അതുകൊണ്ട് ഭഗവാൻ പറയാണ് അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെല്ലാം. അപ്പൊ ഭഗവാൻ പറയാണത് അർജുനൻ എങ്ങനെയാണ് ഈ സംശയങ്ങളെല്ലാം വന്നേ? ജ്ഞാനമില്ലാത്തത് കൊണ്ട്. അപ്പൊ ജ്ഞാനം, അതുകൊണ്ടാണല്ലോ ഭഗവാൻ ഈ ഗീതോപദേശം കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ജ്ഞാനം കൊടുക്കുന്നത്? ഭഗവാൻ ആ അർജുനന്റെ സംശയങ്ങളെല്ലാം നീങ്ങട്ടെ എന്ന് കരുതിയാണ്. അപ്പൊ ഈ ജ്ഞാനം ലഭിച്ച നിന്റെ ആ സംശയങ്ങളെല്ലാം ദൂരെയായി നീ എന്ത് ചെയ്യണം? ഭഗവാൻ പറയുന്നു ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് ആ അജ്ഞാനത്തെ ഇല്ലാതാക്കാൻ ഭഗവാൻ പറയുന്നു. ഇല്ലാതാക്കിയിട്ട് എന്താണ് പറയുന്നത്? എഴുന്നേറ്റ് നിൽക്കൂ, യുദ്ധം ചെയ്യൂ. അതാണ് ഭഗവാൻ പറയുന്നത്. ഭാരത, യുദ്ധം ചെയ്യൂ എന്ന് ഇവിടെ അർജുനനെ വിളിക്കുന്നു ഭഗവാൻ. അപ്പൊ ഇവിടെയാണ് നമ്മുടെ 4-ാമത്തെ അധ്യായം കഴിയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। श्रील गुरुदेव की जय। हरे कृष्ण हरे कृष्ण हरे कृष्ण ഹരേ കൃഷ്ണ. हरे कृष्ण. ഞാൻ